हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे, हरे कृष्ण प्रभु जी, हरे कृष्ण। हरे कृष्ण माताजी, हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അങ്ങ് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയത് കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ഓ അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജഗദേവിക്ക് ജനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് മന്ത്രം 8 ഈശാവാസ്യോപനിഷത്ത് മന്ത്രം 8 ഭഗവതേ വാസുദേവായ നമഃ. ഹരേ കൃഷ്ണ. അതില് പറയുന്നത് മന്ത്രം 8 പറഞ്ഞ് ശുക്രം മകായം അവർണം അസ്നാവീരം ശുദ്ധമമാപവിദ്യം കർവിന്നി മനീഷി പരിഭിം സ്വയംഭൂ യഥാർത്ഥ്യർത്ഥൻ വൈദ്യശ്ച സ്വാദിഭാസമാഭ്യാം. അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സ്ഥിരകളില്ലാത്തവനും പാപരഹിതവനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ ഇതിനെ ഭഗവാന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ ആ രൂപത്തെ പറ്റി വർണ്ണിക്കുകയാണ്. അതായത് രൂപം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ, നമ്മൾ അതിനു മുന്നേ മനസ്സിലാക്കി ഭഗവാന്റെ ശരീരം എന്ന് പറഞ്ഞത് നമ്മുടെ ശരീരം പോലെയല്ല, അത്രേ ഉള്ളൂ. കഴിഞ്ഞ ഇതിൽ പറഞ്ഞ നമ്മുടെ ശരീരത്തിനെ പോലെ തന്നെ ഭഗവാന്റെ ശരീരമല്ല. പക്ഷെ എന്താണ്, ഭഗവാന് ശരീരമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാന് ശരീരമുണ്ട്, ആ ശരീരം പോലെ നമ്മളെ തല പോലെ അതിനുള്ളിലുള്ള നമുക്കറിയാം, നമ്മുടെ തലയിൽ പല കാര്യങ്ങൾ നടക്കും. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞത് ജലവും രക്തവും കഫവും ഇതൊക്കെ ഒന്നിച്ചുള്ളതാണ്. അതുപോലെയല്ല ഭഗവാന്റെ ശരീരം. അങ്ങനെയാണ് നമ്മൾ അത് മനസ്സിലാക്കേണ്ടത്. അതിന് അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരം ഇല്ലാത്തവൻ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോലെ ശരീരമില്ലാത്തവൻ. ഭഗവാന്റെ ശരീരത്തെ പറ്റി വർണ്ണിക്കുമ്പോ ഭഗവാന്റെ ആത്മാവും മനസ്സും
ശരീരവും എല്ലാതും ഒന്ന് തന്നെയാണ്. അതാണ് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അത് പിന്നെ സർവജ്ഞനും എല്ലാ അറിവും അല്ലെ. പിന്നെ ദോഷരഹിതൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ത്രിഗുണങ്ങളിൽ ബന്ധപ്പെടുത്താൻ സ്ഥിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എന്നാ തുടങ്ങിയത് അന്ന് തൊട്ട് ഭഗവാനുണ്ട്. എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നതുമായ സർവശക്തന് വസ്തുതപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് ഭഗവാനെ പറ്റിയിട്ടുള്ള ഒരു വിവരണമാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയമായ ശാശ്വതമായ രൂപത്തിന്റെ വിവരണമാണ് ഈ ശ്ലോകത്തിൽ കൂടെ അല്ലെങ്കിൽ മന്ത്രത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ രൂപം എന്നാൽ എന്ത് എന്ന് പറയുമ്പോ അപ്പൊ അതില് കറക്റ്റ് ഈ മന്ത്രത്തില് ഭഗവാൻ എന്താണെന്ന് നമുക്ക് പറഞ്ഞു. ഭഗവാന്റെ രൂപത്തെ പറ്റി ആണ് പറഞ്ഞത്. അപ്പൊ ഭഗവാൻ അരൂപനല്ല, അദ്ദേഹത്തിന് തൻ്റെതായ അതീന്ദ്രിയ രൂപമുണ്ട് എന്നാണ് മനസ്സിലായത്. അതിന്റെ അർത്ഥം ഇപ്പൊ ഇതിൽ പറഞ്ഞ അനുസരിച്ച് ഭഗവാൻ എന്താ പറയുന്നത്, ഭഗവാന് ശിരകളില്ല, അതേപോലെ തന്നെ വ്യക്തി ശരീരമില്ല എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ അർത്ഥം ഭഗവാന് രൂപമില്ല എന്നല്ല പറയുന്നത്. നമ്മുടെ രൂപം, ഭൗതികമായിട്ടുള്ള രൂപമല്ല ഭഗവാന്റെ. അതാണ് നമ്മൾ ഇതിന്ന് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന് തൻ്റെതായ അതീന്ദ്രിയ രൂപമുണ്ട്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തെ രൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ രൂപം ലോകത്തിലെ ജീവശക്തികളുടെ രൂപം ഭൗതിക പ്രകൃതിയിൽ രൂപീകരിക്കപ്പെട്ടവയാണ്. അപ്പൊ നമ്മളെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവസത്യയുടെ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഭൗതിക ശരീരം എന്ന് പറഞ്ഞത് എന്താണ്, പഞ്ചഭൂത നിർമ്മിതങ്ങളാണ് അല്ലെ. പ്രകൃതിയിൽ നിന്നുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷെ ഭഗവാന്റെ ശരീരം അങ്ങനെയല്ല. ഭഗവാൻ പ്രാപഞ്ചിക ലോക രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മുടെ രൂപം ഭഗവാന്റെ രൂപം വ്യത്യസ്തം എന്നല്ല, ഉണ്ടാക്കിയിട്ടുള്ള വസ്തു തമ്മിലുള്ള വ്യത്യാസം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം തന്നെയാണ് ഭഗവാന്റെ. പക്ഷെ ആ രൂപം എന്ന് പറഞ്ഞാൽ അതിന്റെ ശരീരം, ഭഗവാന്റെ ശരീരം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ കൊണ്ടോ മറ്റുള്ള വസ്തുക്കൾ കൊണ്ടോ ഒന്നല്ല ഭഗവാന്റെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നതും ഭഗവാന്റെ ആത്മാവ് എന്ന് പറഞ്ഞതും ഭഗവാന്റെ മനസ്സും എന്ന് പറഞ്ഞതും ഒന്ന് തന്നെയാണ്. അത് മനസ്സിലാക്കാനാണ് പെട്ടെന്ന് യശോദമാര് നമുക്ക് ഭഗവാൻ മണ്ണ് തിന്നണ ലീലയുണ്ട് അല്ലെ. അതില് ഭഗവാൻ വായ തുറക്കുമ്പോ ആ ബ്രഹ്മാണ്ടങ്ങൾ മുഴുവനും കാണുന്നുണ്ട് അല്ലെ. അപ്പൊ ഭഗവാന്റെ ശരീരത്തിനുള്ളിൽ എന്താണുള്ളത്, ആ ബ്രഹ്മാണ്ടങ്ങളാണെന്ന് മനസ്സിലായി. അപ്പൊ ഭഗവാൻ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കാണ്. അപ്പൊ അതാണ് ഭഗവാൻ. അന്നാ ഭഗവാന്റെ രൂപമുണ്ട്. അപ്പൊ അതെന്താണ്, ഭഗവാൻ ആ രൂപം ആർക്കാണ് കാണിച്ചു കൊടുക്കും. ഭഗവാന്റെ ആ ലീലകൾ, ഭഗവാന്റെ ചെറുപ്പകാലത്തുള്ള ലീലകൾ നടക്കണം അല്ലെ. അപ്പൊ അതെന്താണ്, ഭഗവാൻ ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തിയായ യശോദമ വാത്സല്യ രസത്തില് അതും ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ എന്നിട്ട് ഒരു ഭക്തനെ സംബന്ധിച്ച് ഭഗവാന് ഒരു രൂപമുണ്ട്, ആ രൂപത്തെ ആരാധിക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, ഭഗവാനുള്ളിൽ ആ രൂപമുണ്ടോ? ഇല്ല. കാരണം എന്താ വെച്ചാൽ ആ രൂപമില്ല എന്ന് പറഞ്ഞത് എന്താണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മളെ ശരീരം കൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾ കൊണ്ടല്ല ഭഗവാന്റെ രൂപം നിർമ്മിച്ചിട്ടുള്ളത്. അതാണ് ഭഗവാന് അതീന്ദ്രിയമായിട്ടുള്ള രൂപമുണ്ട്. ഭഗവാന്റെ ഇന്ദ്രിയാതീതമായ ശരീരം സിരകൾ പോലുള്ള യാതൊന്നും ഇല്ലാത്തതാണ്. അപ്പൊ അതാണ് അതീന്ദ്രിയമായിട്ട് സിരകൾ പോലുള്ള ഒന്നും ഇല്ലാത്തതാണ്. അപ്പൊ അങ്ങനത്തെ യാതൊരു ഇതുമില്ല. ഭഗവാന്റെ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ ശരീരമല്ല. അതിന് പല രീതിയിലുള്ള എക്സ്പ്ലനേഷൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടേത് പോലെ ഭഗവാൻ പ്രകൃതി നിയമത്തിന് അനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കേണ്ടതുമില്ല. ഭഗവാന് പ്രത്യേകിച്ച് നമുക്ക് എന്താണ് ശരീരങ്ങൾ സ്വീകരിക്കാനുള്ള കാരണം, നമ്മളെ കർമ്മങ്ങളാണ് അല്ലെ. ഒരേ ജന്മത്തിലും പല കർമ്മങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ കർമ്മത്തിന്റെ സങ്കീർണത കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോഴേക്കും അടുത്ത കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും പല കാര്യങ്ങളിലും നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ എന്താണ്, അപ്പൊ നമ്മൾ ശരീരം സ്വീകരിക്കുന്നത് നമ്മുടെ കർമ്മബലങ്ങൾ കൊണ്ടാണ്. ഭഗവാൻ ശരീരം സ്വീകരിക്കുന്നത് എന്തുകൊണ്ടല്ല, നിയമാനുസൃതമായിട്ടുള്ള പ്രകൃതിയുടെ നിയമം കൊണ്ടല്ല. അതാണ് നമ്മൾ പ്രകൃതിയുടെ നിയമം അനുസരിച്ചല്ല ഭഗവാൻ ചലിക്കുന്നത്. പക്ഷെ നമ്മൾ ചലിക്കുന്നത് പ്രകൃതിയുടെ നിയമം അനുസരിച്ചാണ്. അപ്പൊ അതിന് പറയാം, ഭഗവാൻ ആരോടും സമഭാവനയാണ് ഭഗവാനുള്ളത്. കാരണം നമ്മളോട് പ്രത്യേകിച്ച് ഇഷ്ടക്കുറവും ഇല്ല, എല്ലാവരോടും ഒരുപോലെയാണ്. അത് പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ചാണ് എല്ലാതും ചലിക്കുന്നത്. നമ്മൾ എല്ലാതും ചലിക്കുന്നത് പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ച്. ആ പ്രകൃതിനെ ആരാ നിയമിച്ചിട്ടുള്ളത്? ഭഗവാനാണ് നിയമിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് പറഞ്ഞു. പക്ഷെ ഭഗവാന് ഈ പ്രകൃതി നിയമങ്ങൾ ബാധകമല്ല. അപ്പൊ പ്രകൃതിയിൽ വന്ന ശരീരം സ്വീകരിക്കുക എന്നുള്ളത് പ്രകൃതിയുടെ നിയമമാണ്. ഭഗവാനും പ്രകൃതിയിൽ വന്ന ശരീരം സ്വീകരിക്കേണ്ട. അപ്പൊ രണ്ടും രണ്ട് റൂളാണ്. ഭൗതികമായ ബദ്ധ ജീവിതത്തെ ആത്മാവ് സ്ഥൂല ശരീരത്തിനും സൂക്ഷ്മ ശരീരം മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്.
അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് ഭൗതിക ബദ്ധ ജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരം മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പൊ നമുക്കറിയാം, നമുക്കൊരു ശരീരമുണ്ട് അല്ലെ. ശരീരമുണ്ട് എന്ന് പറയുമ്പോ നമുക്ക് മൂന്ന് കാര്യമാണ് നമുക്കുള്ളത്. ഒന്നെന്തുണ്ടാ, ആത്മാവ്, പിന്നെ എന്താണ് സൂക്ഷ്മ ശരീരം, പിന്നെ സ്ഥൂല ശരീരം. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെന്ന് പറയാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണ്, ഈ മൂന്നും വ്യത്യസ്തമാണ്. ആത്മാവ്, നമ്മുടെ ശരീരം എടുത്തു കഴിഞ്ഞാൽ ആത്മാവ് വേറെ, സ്ഥൂല ശരീരം വേറെ, സൂക്ഷ്മ ശരീരം വേറെ. ഈ മൂന്നും വ്യത്യസ്തമായിട്ടാണ് നമുക്ക് കാണപ്പെടുന്നത് അല്ലെ. പക്ഷെ ഭഗവാനെ സംബന്ധിച്ച് അതല്ല, ഈ മൂന്നും ഒന്നായിട്ട് കാണപ്പെടുന്ന അവസ്ഥ. അതാണ് ഭൗതികമായ ബദ്ധ ജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. സൂക്ഷ്മ ശരീരമായ മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പൊ ആത്മാവാണ് ശരിക്കും എന്താണ് ഭഗവാനായിട്ട് കണക്ഷനുള്ള ആകപ്പാടെ ഒരു ഇത്. അതെന്താണ്, അത് എന്തിന് വ്യത്യസ്തമാണ്, സൂക്ഷ്മ ശരീരത്തിൽ നിന്നും സ്ഥൂല ശരീരത്തിൽ നിന്നും വ്യത്യസ്തമാണ്. പക്ഷെ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ആത്മാവും ഭഗവാന്റെ മനസ്സും ഭഗവാന്റെ സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും ഒന്ന് തന്നെയാണ്. അതാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള ആ വ്യത്യാസം. പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്ന് തന്നെയാണ്, ഒന്നാണ്, അവിടുന്ന് പരിപൂർണനാണ്. അത് പറഞ്ഞ പോയിന്റ് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ മനസ്സും ശരീരവും ഒക്കെ ഒന്ന് തന്നെയാണ്. ഭഗവാൻ അരൂപനല്ല, അദ്ദേഹത്തിന് തൻ്റെതായ അതീന്ദ്ര രൂപമുണ്ട്. അതാണ് നമ്മൾ അടുത്ത പോയിന്റ് പറഞ്ഞത്. ഭഗവാൻ രൂപമില്ല, ഒരിക്കലും രൂപമില്ല എന്നല്ല, ഭഗവാന് രൂപമുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ളതല്ല. മനസ്സിലാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ രൂപം നമുക്ക് കാണണമെങ്കിലും നമ്മളും ആ അതീന്ദ്ര അവസ്ഥയിലേക്ക് നമ്മൾ കടക്കണം. ആ ഭഗവാന്റെ രൂപം അതീന്ദ്ര രൂപമാണ്. ആ രൂപം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അതീന്ദ്ര ലെവലിലേക്ക് കടക്കണം. അദ്ദേഹം പണ്ട് പറഞ്ഞിട്ടുള്ള പോലെ നമ്മള് 3D പിക്ചർ കാണാൻ പോകുമ്പോൾ നമ്മൾ കണ്ണട എടുത്ത് വെക്കണ പോലെ അല്ലെ. കണ്ണട എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ 3D പിക്ചർ നമുക്ക് ക്ലിയർ ആവില്ല. എന്നത് പറഞ്ഞാല് ഭഗവാന്റെ രൂപം കാണുമ്പോൾ എന്താണ്, നമ്മൾ നമ്മുടേതായ അതീന്ദ്ര അവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. എന്നാലേ ഭഗവാന്റെ രൂപം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഈ രൂപം പ്രാപഞ്ചിക ലോക രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പൊ ലോക വ്യത്യസ്തമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് രൂപത്തിനല്ല വ്യത്യാസം, നമ്മളെ കാഴ്ചപ്പാടുകൾക്കാണ് വ്യത്യാസം. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. രൂപം, അതീന്ദ്ര രൂപം ഭഗവാനുണ്ട്, ആ രൂപം അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്താണ്, നമ്മൾ കാണുന്നത് എന്താണ്, നമ്മൾ മനുഷ്യന്റെ ശരീരം എന്നുള്ള രീതിയിലാണ് അതേപോലെ തന്നെ ഭഗവാനെ കാണുന്നത്. അത് തെറ്റാണ്. ഈ ലോകത്തിൽ ജീവശക്തിയുള്ള രൂപം ഭൗതിക പ്രകൃതിയിൽ രൂപപ്പെട്ടവയാണ്. നമുക്കറിയാം, നമ്മളെ ശരീരം എന്ന് പറഞ്ഞത് ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് ശരീരം ഉണ്ടാവുന്നത്. പിന്നെന്താണ്, നമ്മൾ ആത്മാവ്, അത് ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. ഇത് നമ്മളുടെ കണക്ഷൻ. ഭഗവാനെ സംബന്ധിച്ച് അത് രണ്ടുമില്ല. ഭഗവാന്റെ ആത്മാവും ഭഗവാന്റെ ശരീരവും ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ രൂപത്തിന് അതീന്ദ്രമായിട്ടുള്ള രൂപമുണ്ട്. ഭഗവാന്റെ ഇന്ദ്രിയാതീതമായ ശരീരം സിരകൾ പോലുള്ള യാതൊന്നും ഇല്ലാത്തവയാണ്. അപ്പൊ ആ ശരീരത്തെ സിരകൾ എന്ന് പറയുന്ന പോലെ അതിന് യാതൊന്നും ഇല്ലാത്തതാണ്. നമ്മുടേത് പോലെ ഭഗവാൻ പ്രകൃതി നിയമത്തിനനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കുന്നില്ല. നമുക്കറിയാം, ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭൗതിക ശരീരം സ്വീകരിച്ചേ പറ്റൂ. അതാണ് പ്രകൃതിയുടെ നിയമം. അതല്ലാണ്ട് നമുക്ക് ഈ ലോകത്തിലേക്ക് വരാൻ പറ്റില്ല. തണുപ്പ് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ തണുപ്പിന്റെ കോട്ട് നമ്മൾ ഇട്ടേ പറ്റൂ, അതിനൊരു സംശയമില്ല. അല്ലെങ്കിൽ നമ്മൾ തണുത്ത് അവിടെ തന്നെ മരിച്ചു പോകും നമ്മള്. അപ്പൊ അതേപോലെ തന്നെ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ നമ്മൾ ഭൗതിക ശരീരം സ്വീകരിച്ചേ പറ്റൂ. പക്ഷെ ഭഗവാനെ സംബന്ധിച്ച് അതിന്റെ ആവശ്യമില്ല. ഭൗതിക ശരീരം എന്നുള്ളത് ഭഗവാൻ ഇല്ല. ഭൗതികമായ ബദ്ധ ജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിനും സൂക്ഷ്മ ശരീരം മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പൊ ഒന്നും കൂടെ നമ്മളെ പറ്റി പറഞ്ഞ ആത്മാവ്, അതായത് നമ്മളെ ആത്മാവാണ് ഭഗവാനായിട്ട്, ഭഗവാന്റെ അംശം എന്ന് പറയുമ്പോ ഭഗവാൻ നമ്മുടെ ആത്മാവാണ്, ശരീരമല്ല. ശരീരം എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ നിർമ്മിതിയാണ്. പക്ഷെ ആത്മാവ് അങ്ങനെയല്ല. ആത്മാവ് എന്താണ്, ഭഗവാന്റെ അംശമാണ്. അതാണ് ഭൗതികമായ ബദ്ധ ജീവിതത്തിൽ നമ്മുടെ ഭൗതിക ലോകത്തിൽ ഇറങ്ങി. അപ്പൊ നമ്മുടെ ആത്മാവ് എന്ന് പറഞ്ഞ സൂക്ഷ്മ ശരീരത്തിൽ നിന്ന് സ്ഥൂല ശരീരം മനസ്സിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പറഞ്ഞത്. കാരണം ഭൗതിക ലോകം അത് സിമ്പിൾ ആയിട്ട് നമ്മൾ പറഞ്ഞില്ല. നമ്മൾ ഡ്രസ്സ് ഇടുന്ന പോലെ തന്നെ നമ്മുടെ ഡ്രസ്സും നമ്മളും തമ്മിൽ എന്തെങ്കിലും ഡിഫറൻറ്റ് ഉണ്ട് അല്ലേ. നമുക്ക് എപ്പോ വേണമെങ്കിലും ഡ്രസ്സ് മാറ്റാം. അപ്പൊ അതേപോലെ തന്നെ ആത്മാവ് ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. ഇപ്പൊ ഞാനെന്ന് പറയുന്ന സാധാരണ നമ്മളെന്ന് പറയുമ്പോൾ എന്താണ്, നമ്മള് ഡ്രസ്സല്ല, നമ്മൾ ഡ്രസ്സിൽ നിന്ന് വ്യത്യസ്തമാണ് അല്ലെ. പക്ഷെ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഡ്രസ്സും ശരീരവും ഒന്ന് തന്നെയെന്ന് ചിന്തിക്കുക. അതാണ് ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പറഞ്ഞത്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന പോയിന്റ്സ് ആണ്.
അടുത്തത് പരംപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്ന് തന്നെ ഒന്ന് തന്നെയാണ്. അവിടുന്ന് പരിപൂർണനാണ് എന്ന് പറഞ്ഞു. പരിപൂർണനാണ് എന്ന് പറയണം. അത് നമുക്ക് പറഞ്ഞ പോയിന്റ് തന്നെയാണ്. അതിന് ബ്രഹ്മസംഹിതയിൽ തന്നെ പറയുന്നുണ്ട്. ബ്രഹ്മസംഹിതയിൽ പറയുന്നത് സച്ചിദാനന്ദ വിഗ്രഹ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതില് ഭഗവാൻ ശാശ്വത രൂപം, അനശ്വരത, പൂർണ്ണജ്ഞാനം, പൂർണ്ണമായ ആനന്ദം, സച്ചിദ് ആനന്ദം എന്നിവയെ പൂർണ്ണമായി പ്രതിനിധീകരിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ അതിൽ പറയുന്നത് ഇത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിത് ആനന്ദം, ഈ 3 കാര്യമാണ് ഭഗവാനെ പറ്റി പറയുന്നത്. അപ്പൊ നമുക്ക് അത് അറിയാവുന്നതാണ് അല്ലെ. ജ്ഞാനം, അതായത് അനശ്വരത, പൂർണ്ണമായ ജ്ഞാനം, പൂർണ്ണമായ ആനന്ദം, അതാണ് സച്ചിത് ആനന്ദം എന്ന് പറയുന്നത്. ഈ 3നെയും പ്രതിനിധീകരിക്കുന്നതാണ് ഭഗവാൻ. അപ്പൊ ഒന്നുകൂടെ പറയാം, അനശ്വരത, അതാണ് എപ്പോഴും നിലനിൽക്കുന്നത്. പിന്നെ പൂർണ്ണമായ ജ്ഞാനം, പൂർണ്ണമായ ആനന്ദം, ഇതാണ് ആത്മാവ്, അത് തന്നെയാണ് ഭഗവാൻ. ഇത് തമ്മിൽ കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടുക. ഞാൻ ഇന്നലെയും പറഞ്ഞു. കാരണം നമ്മുടെ ശരീരത്തിന്റെ ഒരു പാർട്ട്, ആ പാർട്ട് ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആവുള്ളൂ. ശരീരവും പെർഫെക്റ്റ് ആവുള്ളൂ, ആ പാർട്ടും പെർഫെക്റ്റ് ആവുള്ളൂ. അത് അതിനു വേണ്ടിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു വണ്ടിയുടെ ചക്രം, അപ്പൊ ചക്രം എന്തിനാണ്? വണ്ടിക്ക് വേണ്ടിയിട്ടാണ് ചക്രം. അതാണ് നമ്മൾ ഭഗവാന്റെ നിത്യദാസൻ എന്ന് പറയുന്നത്. അപ്പൊ ചക്രം എന്തിനുള്ളതാണ്? വണ്ടിനെ ഓടിപ്പിക്കാനുള്ളതാണ്. അപ്പൊ അപ്പൊ നമ്മൾ എന്തിനുള്ളതാണ്? ഭഗവാനെ ആനന്ദിപ്പിക്കാനുള്ളതാണ്. അത് അതുമായി കണക്ട് ആയാലോ ആ വണ്ടി വർക്ക് ചെയ്യുള്ളൂ മുഴുവനായിട്ട്. അതാണ് ഭഗവാൻ. നമ്മൾ ഇന്നലെ പറഞ്ഞു, ഭഗവാനും ആനന്ദിക്കുന്നത് നമ്മളും കൂടെ കണക്ട് ചെയ്യുമ്പോഴാണ് ഭഗവാൻ പരിപൂർണ ആനന്ദത്തിലേക്ക് കടക്കും. പരിപൂർണ ആനന്ദമാണ്. പക്ഷെ എന്താണ്? നമ്മളും കൂടെ ഭഗവാൻ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മൾ ചെയ്യണം. ഭഗവാന്റെ അതീന്ദ്ര ശരീരം നമ്മുടെ നിന്ന് തികച്ചും വ്യത്യസ്തമാണെന്ന് വൈദിക സാഹിത്യം പ്രസ്താവിക്കുന്നു. അപ്പൊ വീണ്ടും അത് ഊന്നൽ കൊടുക്കാണ്. അപ്പൊ ഈ ശ്ലോകത്തിൽ മെയിൻ ആയിട്ട് സംസാരിച്ചു വരുന്നത് നമ്മുടെ ശരീരം പോലെയല്ല ഭഗവാന്റെ ശരീരം. ഭഗവാന്റെ ശരീരം നമ്മളിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം നമ്മൾ ഭൗതികതയിൽ വന്നു കഴിഞ്ഞാൽ, ഭൗതിക ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഭൗതികതയിലേക്ക് വരണം അല്ലെ. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ നമുക്കൊരു ശരീരം സ്വീകരിച്ചേ പറ്റുള്ളൂ. ആത്മാവ് മാത്രം എടുത്തു നോക്കണമെങ്കിൽ അത് ഭഗവാനെ പോലെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഇവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ശരീരം സ്വീകരിക്കേണ്ടി വരുന്നു. ചിലപ്പോൾ രൂപഹരിതൻ എന്ന് വർണ്ണിക്കപ്പെടുന്നു. രൂപഹരിതൻ എന്നതിന്റെ അർത്ഥം അവിടത്തേക്ക് നമ്മളുടെ പോലെ ശരീരം ഇല്ലെന്നതാണ്. രൂപരഹിതൻ എന്ന് പറയുമ്പോ നമ്മളെ പോലെയുള്ള ശരീരം ഇല്ല എന്നതാണ്. അപ്പൊ നമ്മളെ പോലെയുള്ള ശരീരം എന്ന് പറയുമ്പോൾ, എന്താ പറയണത്? നമ്മളെ പോലുള്ള ശരീരം ഉണ്ടാക്കണ അങ്ങനെ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അപ്പോ ആ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ശരീരം എടുക്കേണ്ടി വരും. അങ്ങനത്തെ ശരീരമില്ല. അതിന്റെ അർത്ഥം ഭഗവാന് രൂപമില്ല എന്നല്ല. പക്ഷെ ഇത് 2 കാര്യവും പറയുന്നുണ്ട്. ഈ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നതും ഭഗവാൻ എന്ന് പറയുന്നുണ്ട്. അതാണ് ചൈതന്യ പ്രഭു അചിന്ത്യ ഭേദ തത്വം പറയുന്നത്. അതായത് നമുക്ക് 2 ആയിട്ട് വേണമെങ്കിൽ പറയാം. എല്ലാവിടും നിറഞ്ഞു നിൽക്കുന്നുണ്ടല്ലേ. അപ്പൊ അങ്ങനെ ഭഗവാന് രൂപം, അതാണ് ചോദിക്കുന്നത്. എല്ലാവിടും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന് പിന്നെ എങ്ങനെയാണ് രൂപം കൊടുക്കുക? എല്ലാവിടും നിറഞ്ഞു നിൽക്കഴിഞ്ഞാൽ നമുക്ക് രൂപം, നമ്മളെ യുക്തിക്ക് അത് ചിന്തിക്കാൻ പറ്റില്ല അല്ലെ. എല്ലാവിടും നിറഞ്ഞു നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു രൂപം എങ്ങനെ കൊടുക്കാം? അതാണ് ഭഗവാന്റെ ശക്തി അചിന്തം എന്ന് പറഞ്ഞു. ഭഗവാന് അങ്ങനെയും ചെയ്യാം. ആ ഭഗവാന് ഒരു രൂപവുമുണ്ട്. മറ്റേത് ഭഗവാന്റെ ശക്തികളാണ് നിറഞ്ഞു നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ഭഗവാൻ തന്നെ നിറഞ്ഞു നിന്നാലും ഭഗവാന് സ്വരൂപവുമുണ്ട്, ഭഗവാന് അതീന്ദ്രിയതയുണ്ട്. അതായത് രണ്ടുമുണ്ട്. അതായത് ഭഗവാനൊരു രൂപമുണ്ട്, ആ രൂപം മുഴുവനും എല്ലായിടത്തും വ്യാപിക്കാനുള്ള പവറും ഭഗവാനുണ്ട്. അപ്പൊ രണ്ടുമുണ്ട്. അതാണ് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഭഗവാൻ. അന്ന് ഭഗവാൻ ഒരു രൂപമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഒരു രൂപമുണ്ട്. ആ രൂപത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് വെച്ചാൽ അതും ശരി. അതാണ് ദ്വൈതവും അദ്വൈതവും തമ്മിലുള്ള മിനിമം ഡിഫറൻസ്. അതാണ് ഇതിന്റെ ക്ലാഷുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആത്മീയ ആചാര്യന്മാര്, വലിയ ഉയർന്ന വ്യക്തികള്, അവര് തമ്മിലുള്ള കോട്ടിങ്സും അവര് തമ്മിലുള്ള ഡിബേറ്റ്സിന്റെ മെയിൻ സെക്ഷൻസ് ഇതൊക്കെയാണ്. എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ രൂപം എങ്ങനെയായിരിക്കും, എന്തായിരിക്കും എന്നുള്ള സംശയങ്ങളാണ്. അപ്പൊ അത് നമ്മൾ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, പിന്നീട് ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് വരുമ്പോഴോ ആ രൂപം നമുക്ക് മനസ്സിലാവണം. അതേവരെ നമുക്ക് സംശയങ്ങളായിരിക്കും. ആദ്യം കാണുമ്പോൾ നമ്മൾ പറയുന്നുണ്ടല്ല എല്ലാതും നിറഞ്ഞു നിൽക്കാണ്.
പിന്നെ അത് നിറഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണ് നമ്മ ഉള്ളിലേക്ക് അതിന്റെ ഭക്തിയിലേക്ക് ഉയർന്ന് അല്ലെങ്കിൽ അറിവിലേക്ക് ഉയർന്ന് വരുമ്പോഴാണ് അതിൻ്റെ ഉള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ആദ്യം കാണുന്ന ഒരു വ്യക്തിക്ക് രൂപരഹിതനായിട്ട് തന്നെയാണ് തോന്നാം, അല്ലെ? സൂര്യനെ കാണുന്ന പോലെ. സൂര്യൻ എന്താണ്? പ്രകാശം തരുന്ന ഒരു വസ്തു മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അത് തന്നെയാണ് ഭക്തിയിൽ നമ്മൾ ഉയർന്നുമ്പോഴാണ് ശരിക്കും ഭഗവാന് രൂപരഹിതനല്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെയുള്ള ശരീരമല്ല ഭഗവാനുള്ളതെന്ന് മനസ്സിലാവാം. അതിന് പറഞ്ഞത് അതിന്റെ അർത്ഥം അവിടത്തേക്ക് നമ്മുടേത് പോലെ ശരീരം ഇല്ലെന്നാണ്. ശരീരം എന്ന് പറയുമ്പോ സ്ഥൂല സൂക്ഷ്മ ശരീരം കൊണ്ടല്ല ഭഗവാന്റെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. ബ്രഹ്മസംഹിത തന്റെ ഏത് ശരീരഭാഗം കൊണ്ട് അദ്ദേഹത്തിന് എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പൊ പറയുന്നെന്ന് വെച്ച് കഴിഞ്ഞാല് അദ്ദേഹത്തിന്, കാരണം നമുക്ക് എന്ന് വെച്ചാൽ ഭൗതികത്തിൽ നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ എന്താണ് നമ്മുടെ പ്രോബ്ലം? എന്താണ്? നമുക്ക് കൈ കൊണ്ട് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെ? എന്തെങ്കിലും സാധനം എടുക്കണമെങ്കിൽ കൈ വേണം. ഭഗവാൻ അതിന്റെ ആവശ്യമില്ല. അത് നമുക്ക് നമ്മുടെ രീതിയിൽ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഭഗവാൻ അതിന്റെ ആവശ്യമില്ല. അത് നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് നമ്മളോട് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന് കൈയില്ല എന്നല്ല അതിന്റെ അർത്ഥം. ഭഗവാന് കൈയുണ്ട്. കൈ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ ആ രൂപം, അതിന് സിമ്പിൾ ആയിട്ട് ആ ഒരു ലോജിക്ക് നമ്മളെ മൈൻഡിൽ ഉണ്ടായാൽ മതി. യശോദമ്മക്ക് ഭഗവാന്റെ ശരീരം ഉള്ളു കാണിച്ചു കൊടുക്കുന്നതാണ് ആ രംഗം. ഉള്ളിൽ എന്താണ് കാണുന്നത്? ബ്രഹ്മാണ്ടങ്ങളാണ് കാണുന്നത്. അപ്പൊ അതിൽ ബ്രഹ്മാണ്ടങ്ങളിൽ നിറഞ്ഞു നിൽക്കാണ് ഭഗവാൻ. അന്ന് ഭഗവാന്റെ രൂപമില്ലേ? ഭഗവാന്റെ ചെറിയ ഉണ്ണിക്കണ്ണന്റെ രൂപമുണ്ട്. അപ്പൊ ആ ഉണ്ണിക്കണ്ണന്റെ രൂപം നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ അവിടെ ചോര വരില്ല. അതാണ്. അപ്പൊ അതിന് പറഞ്ഞു. അപ്പൊ കഴിക്കണത് എങ്ങോട്ടാണ് പോണത്? നമ്മൾ ഉണ്ണിക്കണ്ണൻ മണ്ണ് വരുത്തിനും മണ്ണ് എവിടേക്കാ പോണത്? അത് നമുക്ക് പിടുത്തമില്ല. അതാണ് ഭഗവാന്റെ നമുക്ക് ചിന്തിക്കണതിന് അപ്പുറത്തുനിന്ന് എപ്പോഴും പറയുന്ന പോയിന്റ് അതാണ്. അപ്പൊ ഭഗവാന് ശരീരമുണ്ട് എന്ന് വെച്ചുണ്ട്, ഇല്ല എന്ന് വെച്ചില്ല. അതാണ് അജിന്റെ ഭേദത്തിൽ രണ്ടും ഒന്നിന് രണ്ടേ അല്ല രണ്ടിനും ഒന്നായിട്ട് കാണുന്ന ഒരവസ്ഥ. അദ്ദേഹം കൈകൊണ്ട് നടക്കുക, കാലുകൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കുക. അതൊന്നും കൂടെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു വരുന്നതാണ്. കാരണം നമുക്ക് അതൊന്നും കൂടെ മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ്. ഭഗവാന്റെ ഒരു ഇന്ദ്രിയം കൊണ്ട് മറ്റിന്ദ്രിയങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിന് അദ്ദേഹത്തിന് കൈകൊണ്ട് നടക്കുക, കാലുകൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കുക, കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കുക മുതലായ കാര്യങ്ങൾ നടത്താൻ കഴിയുമെന്ന് ശ്രുതി മന്ത്രങ്ങൾ പറയുന്നത്. അതേപോലെ തന്നെ കൈയും കാലും ഇല്ലെങ്കിലും ആരെക്കാളും വേഗത്തിൽ ഓടാനും അർപ്പിക്കാനുള്ള വസ്തു സ്വീകരിക്കാനും അർപ്പിക്കുന്ന വസ്തു സ്വീകരിക്കാനും പറ്റുന്നു. അപ്പൊ എന്താണ്? കൈ ഇല്ലെങ്കിലും കുഴപ്പമില്ല, കൈ ഉണ്ടാലും കുഴപ്പമില്ല. കൈ കൊണ്ട് കാലിന്റെ ധർമ്മം ചെയ്യാൻ പറ്റും, കണ്ണുകൊണ്ട് വായുടെ ധർമ്മം സ്വീകരിക്കാൻ പറ്റും. അത് നമുക്ക് മനസ്സിലാക്കാം. അതിന്റെ അർത്ഥം അങ്ങനെ ചെയ്യണമെന്നല്ല, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് അതീന്ദ്രിയത അതീന്ദ്രിയ ശബ്ദം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ്. അപ്പൊ അതിനെ ചോദിക്കുന്നു ഭഗവാൻ. നമ്മൾ ചോദിക്കല്ലേ എങ്ങനെയാണ് ഭഗവാൻ നമ്മ കൊടുക്കുന്ന പ്രസാദങ്ങൾ സ്വീകരിക്കുന്നതിന്റെ ആ ഒരു കാര്യം അതാണ്. ഭഗവാന് എന്തൊരു കാര്യം അത് കാരണം കൊണ്ടല്ലേ ഭഗവാൻ തൂണിലും വരുന്നത് തുരുമ്പിലും വരുന്നത് പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മൾ സാധാരണ ഫോട്ടോ വെച്ചിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ ഫോട്ടോയിൽ എങ്ങനെ ഭഗവാൻ വരാ? ഇതാണ് കാര്യം. ഭഗവാന് ഏത് മാധ്യമത്തിലും കൂടെയും ഭഗവാന് വരാൻ കഴിയും. അപ്പൊ ക്ഷേത്രത്തിലാണെങ്കിലും നമ്മൾ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കണമെങ്കിലും അതിൽ ഭഗവാനുണ്ട്. അതെല്ലാം നമ്മൾ സങ്കല്പിക്കുന്നത്. ഫോട്ടോയിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഭഗവാന്റെ ഫോട്ടോ അല്ലെ? അത് ഭഗവാൻ തന്നെയാണ്. ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ എന്താണ്? നമ്മ കാണുന്ന വിഗ്രഹം, ആ വിഗ്രഹത്തെ പറ്റി പറഞ്ഞ എന്താണ്? നമുക്കാണ് അതൊരു വിഗ്രഹം പോലെ തോന്നുന്നതാണ്. ശരിക്കും അത് കഴിഞ്ഞാൽ ഒരു ഭക്തനെ സംബന്ധിച്ച് ഭഗവാൻ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. ആ ഭഗവാനല്ലേ പൂജ ചെയ്യണം നമ്മള്. അപ്പൊ ഭഗവാൻ തന്നെയല്ലേ അവിടെ ഉള്ളത്. നമ്മൾ സിമ്പിൾ കൺസെപ്റ്റ് ആലോചിച്ചാൽ മതി. നമ്മൾ ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങളിൽ പൂജ ചെയ്യുന്നുണ്ട്, നിവേദ്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പൊ അവിടെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? അവിടെ ഭഗവാനാണ് നിൽക്കുന്നത്. നമുക്കത് മനസ്സിലാവില്ല എന്നുള്ളൂ. അതാണ് അതീന്ദ്രിയ അവസ്ഥ എന്ന് പറയുന്നത്. ആ അതീന്ദ്രിയ അവസ്ഥയുള്ള വ്യക്തികൾക്ക് ഭഗവാനെ നേരിട്ട് അവിടെ വെച്ച് കാണാൻ പറ്റും. അവർ ഭഗവാനോട് സംസാരിക്കും. അതാണ് ഭഗവാൻ ഭക്തരെ കാത്തുനിൽക്കും എന്ന് പറയുന്നത്. അതാണ് ഭക്തന്മാർ കൂടെ നമ്മൾ എപ്പോഴും ക്ഷേത്ര ദർശനം നടത്തുമെന്ന് പറയുന്നത്. കാരണം ഭക്തനെ കാണാൻ വേണ്ടി ഭഗവാൻ ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്കും ഭഗവാനെ കാണാൻ പറ്റും. അതായത് പ്രധാനമന്ത്രിനെ കാണാൻ പോണ സമയത്ത് വലിയ സെക്യൂരിറ്റിക്കാർക്ക് അവർക്ക് ഈസി ആയിട്ട് കയറാൻ ചെല്ലാൻ പറ്റും. അവരായിട്ട് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാലോ നമ്മൾ അവരെ കൂടെ പോകാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ പിടിച്ച് പുറത്താക്കും. മനസ്സിലായി? അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ഇതേപോലെ തന്നെയാണ് ക്ഷേത്ര ദർശനങ്ങൾ. എവിടെ ചെല്ല തീർത്ഥയാത്രകള് അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും അതിന് നമ്മൾ എപ്പോഴും പറയുന്ന സാധു, ശാസ്ത്ര, ഗുരു, ഇത് മൂന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ സാധു സംഘത്തിൽ പറയുന്നത് അതാണ്.
സാധുസംഘത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തന്മാരായിരിക്കും അതിലെപ്പോഴും. അപ്പൊ എന്താണ് ഏറ്റവും ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനായിട്ട് കൂടുതൽ കണക്ഷൻ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതിൽ പറഞ്ഞെന്ന് വെച്ചത് ഇത്രേ ഉള്ളൂ, ഭഗവാൻ എങ്ങനെ സ്വീകരിക്കും എന്ന് ഇതിലൊരു സബ്ജക്റ്റ് ഇല്ല. ഭഗവാൻ എങ്ങനെയും സ്വീകരിക്കും. ഭഗവാൻ അങ്ങനെ പ്രത്യേകിച്ച് ഇന്ദ്രിയമില്ല. ഇന്ദ്രിയമുണ്ട്, കണ്ണുണ്ട്, നമ്മളെ പോലെ കണ്ണുണ്ടെങ്കിൽ കണ്ണുണ്ട്. പക്ഷെ കണ്ണിന് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അധികാരികളെ ആചാര്യന്മാർ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജ വിഗ്രഹം യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. അതാണ് പറഞ്ഞ പോയിന്റ് തന്നെ. കാരണം ആ ക്ഷേത്രം എന്ന് പറഞ്ഞത് പൂജാ വിഗ്രഹം ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. അത് ഭഗവാന്റെ രൂപം തന്നെയാണത്, ആ വിഗ്രഹം. അതിന് ഭഗവാൻ അവിടെ തന്നെയാണ് നിൽക്കുന്നു പറയുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യമ രൂപം ശ്രീകൃഷ്ണന്റെ തന്നെയാണ്. അതൊന്നുകൂടെ നമുക്ക് ക്ലിയർ ആയിട്ട് നമ്മളത് മനസ്സിലാക്കിക്കാൻ പറ്റൂ. ആദ്യമ രൂപം ശ്രീകൃഷ്ണനാണ്. ആ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം തന്നെയാണ്. അതിന്റെ ഉള്ളിലാണ് ഭഗവാൻ എന്ത് കാണിച്ചോണ്ട് ഞാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്ന ആ ലീലയാണത്. ഏത്? യശോദമാര. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആ രൂപം എന്താണ്? ശ്രീകൃഷ്ണ രൂപം. അന്ന് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ടോ? നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എല്ലാവിടെ എത്താൻ കഴിയും, എല്ലാവിടെ എത്തും. എന്റെ ശരീരത്തിന്റെ ഉള്ളിലാണ് കല്ലും മണ്ണും ബ്രഹ്മാണ്ടങ്ങളും. അപ്പൊ എനിക്ക് എവിടെ എത്തുന്നുണ്ട്? എന്താ കുഴപ്പം? അതാണ് അത് ഏറ്റവും വളരെ ആയിട്ടുള്ള മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ലീലയാണത്. അതാണ് നമ്മളെപ്പോഴും പറയുന്നത്. പുരാണങ്ങൾ എന്ന് പറയുന്നത് ഏതിന്? വേദങ്ങളെ അല്ലെങ്കിൽ ജ്ഞാനങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് അത് കണ്ടാലും അത് കേട്ടാലും തന്നെ പകുതി മനസ്സിലാവില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പുരാണങ്ങൾ അങ്ങനത്തെ ലീലകളൊക്കെ പറയുന്നത്. പിന്നെ ശ്രീകൃഷ്ണൻ, ബലദേവൻ, ശ്രീരാമൻ, നരസിംഹം, വരാഹം എന്നിങ്ങനെ അസംഖ്യ രൂപങ്ങൾ അവിടെ നിന്ന് വിസ്തരിക്കുന്നു. ഭഗവാന്റെ വിസ്തരണങ്ങളാണ് അതൊക്കെ. അപ്പം അതായത് മറ്റേന്ന് വെച്ച് കഴിഞ്ഞാല് താഴത്തേക്ക് ഇറങ്ങി വരുന്ന അവതാരം, ഇത് വിസ്തരണങ്ങൾ. അപ്പൊ രണ്ടും ജനറൽ ആയിട്ട് പറയുമ്പോ അവതാരങ്ങളും വിസ്തരണങ്ങളും ഒന്ന് തന്നെ, അത് അവതരിക്കണം. പക്ഷെ ഇതിൽ ചെറിയൊരു വേരിയേഷൻസ് എന്നുള്ള പറയുമ്പോൾ ജീവാത്മാക്കളിൽ തന്നെ ചിലത് ഭഗവാന്റെ അംശങ്ങളായിട്ട് വരും. അതാണ് നമ്മള് അംശാവതാരങ്ങൾ എന്ന് പറയുന്നത്. ഭഗവാന്റെ അംശങ്ങൾ വരുന്ന അവതാരങ്ങൾ. അപ്പൊ ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട്. അപ്പൊ ഇത്ര മനസ്സിലാക്കേണ്ട ഇത്രയുള്ളൂ, ഭഗവാനിൽ നിന്നാണ് ഭഗവാന്റെ വിസ്തരണങ്ങൾ വരുന്നത്. അതിന്റെ അർത്ഥം അതും ഭഗവാനും ഒന്നല്ല, ഭഗവാനിൽ നിന്നാണ് വിസ്തരിക്കുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ് ഭഗവാനാണ്. അപ്പൊ ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും ഒരേപോലെ നമുക്ക് കാണാൻ കഴിയില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതേപോലെ നരസിംഹത്തിനെയും ശ്രീകൃഷ്ണനെയും ഒന്ന് തന്നെയല്ല. ഒന്ന് തന്നെയാണെന്ന് വെച്ചാൽ ഒന്ന് അല്ല, വ്യത്യാസം ഉണ്ടെന്ന് വെച്ചാൽ വ്യത്യാസം. ഒന്നിൽ നിന്നാണ്. നമ്മൾ ഈശാവാസ്യ ഉപനിഷത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ, ഫസ്റ്റ് ധാന്യ ശ്ലോകം എന്താണ്? ഒന്നിൽ നിന്നാണ് എല്ലാതും സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അവിടെ നിന്നാണ് നരസിംഹായാലും വരാഹായാലും ബലദേവനായാലും ശ്രീരാമനായാലും വരുന്നത്. അവിടുന്ന് വിസ്തരിക്കുന്നു. അപ്പൊ ഒരിക്കലും രണ്ടും തുല്യമല്ല. അത് തന്നെയാണ്, അത് തന്നെയാണ്. അതാണോന്ന് വെച്ചാൽ അതുമല്ല. ആ പൂർണ്ണമതം പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്ഛത് എന്ന് പറഞ്ഞതിന്റെ ആ മീനിങ് അതാണ്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഫസ്റ്റ്. ഭഗവാനോട്ട് തുല്യമായിട്ടൊന്നുമില്ല. ബാക്കി എല്ലാതും ഭഗവാന്റെ വിസ്തരണങ്ങളോ ഭഗവാന്റെ അവതാരങ്ങളോ ഭഗവാന്റെ അംശങ്ങളോ ആയിരിക്കാം. ക്ഷേത്രങ്ങളെ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങൾ അദ്ദേഹത്തിന്റെ വിപുലകൃതമായ രൂപമാണ്. അപ്പൊ ആരാധിക്കുക എന്ന് പറഞ്ഞപ്പോൾ ക്ഷേത്രങ്ങളെ ആരാധിക്കുന്ന ആ പൂജാ വിഗ്രഹങ്ങൾ അദ്ദേഹത്തിന്റെ രൂപം. അത് കാരണം കൊണ്ടാണ് ആ രൂപത്തെ തന്നെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ രൂപം ഉണ്ട്, ആ രൂപത്തെ നമ്മൾ ആരാധിച്ചിരിക്കണം എന്നാ പറയുന്നത്. പൂജാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലൂടെ ഒരുവന് തൽക്ഷണം ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നു. അത് നമ്മൾ പറഞ്ഞു. കാരണം തന്നെ ഞാൻ ഭൗതിക ലോകത്തിലെ ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് വിഗ്രഹ രൂപത്തിലാണ്. അതിലൂടെയാണ് നമ്മൾ ഭഗവാനിലേക്ക് എത്തുന്നത്. അപ്പൊ ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു വഴി അതാണ് തൽക്ഷണം. അതാണ് പൂജ നമ്മൾ എന്തിനു ചെയ്യുന്നു, നമ്മൾ ചെയ്യണം എന്ന്. അപ്പൊ വിഗ്രഹങ്ങളെ നമ്മൾ ആരാധിക്കണം എന്ന് പറഞ്ഞതിന്റെ കാര്യം അതിലൂടെ, അതൊരു മാർഗമാണ്. അതിലൂടെയാണ് നമ്മൾ എന്താണ് ഭഗവാനിലേക്ക് എത്തുന്നത്. കാരണം ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് എന്താണ്, നമുക്ക് അവിടെ ഇരിക്കണം നേരിട്ട് ഭഗവാനെ നമുക്ക് മനസ്സിലാവില്ല അല്ലെ. അപ്പൊ എന്താണ് അതിന് പക്ഷെ നമുക്ക് ഭൗതികമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് വിഗ്രഹരൂപം. ആ വിഗ്രഹത്തെ നമ്മൾ ആരാധിക്കുന്നതിലൂടെ ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അങ്ങനെയാണ് ഭഗവാനെ നമുക്ക് തൽക്ഷണം നമ്മൾ സമീപിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ അതൊരു വിഗ്രഹം കരികല്ലുകൊണ്ടുള്ള ഒരു ഇതാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തെറ്റി.
അത് ഭഗവാൻ തന്നെയാണ്, ഭഗവാനെയാണ് ഞാൻ ആരാധിക്കുന്നുള്ള ചിന്താഗതി നമ്മളിൽ കൊണ്ടുവരണം. അതാണ് പറഞ്ഞത്, ഒരുവൻ തൽക്ഷണം ആ പൂജാ വിഗ്രഹം ആരാധിക്കുന്നതിലൂടെ ഒരുവന് തൽക്ഷണം ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നു. ഈശവാസുപനിഷത്തോ ശ്രുതി മന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാർ ശുദ്ധഭക്തരാൽ ആരാധിക്കപ്പെടുന്ന പൂജ വിഗ്രഹങ്ങൾ ഭൗതിക മൂല്യങ്ങൾ കൊണ്ടുള്ളതാണെന്ന് കണക്കാക്കുന്നു. അപ്പൊ എന്താണ്, നമുക്ക് ഇപ്പൊ കാര്യം മനസ്സിലായി അല്ലെ? ഈശവാസുപനിഷത്തോ ശ്രുതി മന്ത്രങ്ങൾ പറയണെന്ന് വെച്ചാൽ ഇത് ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ അവതാരമാണ് വിഗ്രഹങ്ങൾ, ആർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അത് സാധാരണ ഭൗതിക മൂല്യം കല്ലുകൊണ്ട് ഉണ്ടാക്കിയിരിക്കാം, അല്ലെങ്കിൽ പിത്തള കൊണ്ട് ഉണ്ടാക്കിയിരിക്കാം, അല്ലെങ്കിൽ മരം കൊണ്ട് ഉണ്ടായിരിക്കാം. അപ്പൊ അത് മരമാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് അത് തെറ്റാ. അപ്പൊ നേരെ ഓപ്പോസിറ്റ്, അതായത് ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായിട്ട് ബന്ധമില്ല. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയിട്ട് എന്തുകൊണ്ടാണ്? ഭൗതിക വസ്തുക്കൾ കൊണ്ടാണ് ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അത് തിരിയാണ് കാര്യം. അപ്പൊ അതും ഇതും ഒന്ന് തന്നെ, അല്ലെങ്കിൽ അതും ഇതും ഒന്നല്ല. അതായത് ഭഗവാന് ഭൗതികത എടുക്കേണ്ട ആവശ്യമില്ല. ഭൗതികത വേണ്ടല്ലോ ഭഗവാൻ ഇവിടെ വരുമ്പോ. ഭൗതികത ഒരു കണക്ഷനും ഇല്ല, കല്ലും വേണ്ട, മണ്ണും വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ എന്താണ്, ആ ഭൗതികതയിൽ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതാണ് വിഗ്രഹം. അപ്പൊ അത് സാധാരണ ഭൗതിക വസ്തുവായിട്ട് ആ വിഗ്രഹത്തെ കണക്കാക്കാൻ കഴിയില്ല. അതാണ് ഭഗവാന്റെ ശരീരം ഭൗതിക വസ്തുക്കളാൽ നിർമ്മിക്കപ്പെട്ടതല്ല എന്ന് പറഞ്ഞത്. അപ്പൊ ആ വിഗ്രഹം കണ്ടു കഴിഞ്ഞാൽ ആ വിഗ്രഹം കല്ലാണ്, അല്ലെങ്കിൽ കരിങ്കല്ലാണ്, അല്ലെങ്കിൽ മരമാണെന്ന് നമുക്ക് തോന്നരുത്. ആ തോന്നാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മൾ ശരിക്കും വിഗ്രഹാരാധന സ്റ്റാർട്ടാവുന്നത്. അതായത് അതാണ് അതീന്ദ്രിയാവസ്ഥ. അതേവരെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ചെറിയ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കത് കരിങ്കല്ല് അതൊക്കെ ആയിട്ട് തോന്നാം. മനസ്സിലായി? അങ്ങനെ തോന്നരുത്. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആ വിഗ്രഹാരാധന നടത്താൻ കഴിയില്ല. അതാണ് താൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുക മൂലം താൻ നിന്ദിക്കുന്ന ആത്മജ്ഞാനിയരായ ജനങ്ങളുടെ പതിതായ അവസ്ഥയെക്കുറിച്ച് ഭഗവത 11 ഖേദം പ്രകടിപ്പിക്കുന്നു. അപ്പൊ താൻ അത് പറയുന്നുണ്ട് അല്ലെ? 9:11 എന്താ? 9:11 അത് തന്നെയാണ്. അവജാനന്തി മാമൂഢ മനുഷ്യം തനുമാശ്രിതം പരംഭാവമജാനന്ദോ മമ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രഭാവം സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ എന്നാണ് പറയുന്നത്. 11 12 അത് തന്നെയാണ്. അതിനെപ്പറ്റി പറഞ്ഞ ശ്ലോകം തന്നെയാണ്. മോഹസ്യ മോഹകർമ്മണ മോഹജ്ഞാന വിജേതസ്യ രാക്ഷസ്യമാസുര്യം ചേവ പ്രകൃതി മോഹിനാം സുത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരപരമായ ആശയത്തിൽ ആകൃഷ്ടരാകുന്നു. അവർ വ്യാമോഹസ്ഥയിലെ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ബലവിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജവുമെല്ലാം പാഴായി പോകും. അപ്പൊ ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായി കാണുക. അല്ല, ഇപ്പൊ ഇതീ പറഞ്ഞ പോലെ ഒരു വിഗ്രഹത്തെ ഒരു സാധാരണ കരിങ്കല്ലും മണലും അല്ലെങ്കിൽ കമ്പും എന്നുള്ള ചിന്താഗതിയിലേക്ക് വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണ്, ആ വ്യക്തിക്ക് സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി ആസുരവും നിരീശ്വരപരമായിട്ടുള്ള ആശയങ്ങൾ ആകൃഷ്ടമായി മാറും. അവർക്ക് പിന്നെ ഭഗവാൻ ഇല്ലാത്തുള്ള അവസ്ഥയിലേക്ക് പോയിക്കാൻ നിരീശ്വരവാദികളായി കഴിഞ്ഞായിരിക്കും. അപ്പം ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരായിട്ട് നിരീശ്വരവാദിയായി കഴിഞ്ഞു. അവർക്ക് എന്താ സംഭവിക്കുന്നത്? അവരുടെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട് അവരെല്ലാം ജ്ഞാനാർജനങ്ങളല്ലാതെ അവര് പാഴായി പോകും. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ താൻ മനുഷ്യരൂപത്തിൽ അവതരിക്കും മൂലം തന്നെ നിന്ദിക്കുന്ന ആത്മജ്ഞാനിയ ജനങ്ങളുടെ പരിതാവസ്ഥയെ കുറിച്ചാണ് ഭഗവാൻ ഖേദം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണാൻ കഴിയില്ല. അപ്പൊ ഒരു വിഗ്രഹം വേണമെങ്കിൽ കല്ലാണ് മണ്ണാണെന്ന് വിചാരിച്ചാൽ അത് കല്ലാണല്ലോ മണ്ണാണല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നെ അപ്പൊ നമ്മളെ യുക്തിക്ക് അനുസരിച്ച് അത് കല്ലും മണ്ണാ അല്ലെ മണ്ണാണ് അല്ലെ കരിങ്കല്ലാണ് എന്താണെങ്കിലും. അപ്പൊ യുക്തിയല്ല ഭക്തി. അതിൽ നിന്നാണ് ആ പോയിന്റിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുന്നത് മാത്രമാണ് ജീവവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം. അപ്പൊ ഇതൊന്നും ശരിയല്ല, ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് ചിന്തിച്ച് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പരിമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ആ ആഗ്രഹങ്ങൾക്ക് അതനുസരിച്ച് ജീവിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതിന്റെ അപ്പുറത്തേക്ക് കിടക്കും. എല്ലാതും ഞാൻ ഈശ്വരൻ എന്നുള്ള രീതിയിൽ ഒരു വ്യക്തി പെരുമാറുമ്പോൾ ആ വ്യക്തിക്ക് ആ ജീവൻ എന്ത് സംഭവിക്കും? അവൻ വീണ്ടും ബദ്ധാവസ്ഥയിലേക്ക് കുടുങ്ങിക്കൊണ്ടിരിക്കും. അത് താഴ്ന്നു പോയി പിന്നെ മൃഗ ജീവിതത്തിലേക്ക് കിടക്കും. പിന്നെ 84 ലക്ഷം ജീവവർഗങ്ങളിൽ കൂടെ കടന്നിട്ട് വേണം വീണ്ടും മനുഷ്യജന്മം കിട്ടേണ്ടത്. വീണ്ടും ഇതുപോലെ ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് പ്രകൃതി നിയമമാണ്, ഭഗവാന്റെ നിയമമല്ല. ഭഗവാൻ നേരിട്ട് എല്ലാവരും
ഭഗവാന്റെ ലോകത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാണ്. പക്ഷെ നമ്മൾക്ക് അത് ഇഷ്ടമല്ല. നമ്മൾ ഈ പ്രകൃതിയുടെ സുഖദുഃഖങ്ങളിൽ ഏർപ്പെടാൻ ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് പ്രകൃതി നിയമമാണ്. നമ്മൾ ചെയ്ത തെറ്റ് എന്താണ് അതിനനുസരിച്ച് ശിക്ഷ, നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങളിൽ അതിന്റെ ബലം നമുക്ക് ലഭിക്കും. അതാണ് പറഞ്ഞു. ഭഗവാന് അതിൽ യാതൊരു റോളും ഇല്ല. ഈ മന്ത്രത്തിലും പല വേദമന്ത്രങ്ങളും അനാദികാലം മുതൽക്ക് തന്നെ അദ്ദേഹം ജീവസത്തകൾ വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുകയെന്ന് പ്രസ്താവിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുന്നത്? എല്ലാവരോടും സമഭാവനയാണ് ഭഗവാൻ. ആരോടും പ്രത്യേകിച്ച് ഒരു ഇതില്ല, എല്ലാവർക്കും എല്ലാതും. നമ്മളായ 1-ാം മന്ത്രത്തിൽ തന്നെ പറയുന്നുണ്ട് അല്ലെ. 1-ാം മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? 1-ാം മന്ത്രം ഈശാവാസ്യം ഇതം സർവം അല്ലെ. ജാഗതം ജഗത് തേന തിക്തേന ഭുഞ്ചിത മാകൃത കസ്യ സിദ്ധനം. പ്രപഞ്ചത്തിൽ എല്ലാ ചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥയിൽ നിയന്ത്രിക്കപ്പെടും. അതുകൊണ്ട് ഒരുവൻ തനിക്ക് നീക്കി വെച്ചിട്ടുള്ള അർഹമായ വസ്തുക്കൾ മാത്രം സ്വീകരിക്കുക. അപ്പൊ എന്താണ്? തനിക്ക് നീക്കി വെച്ചിട്ടുണ്ട്, നമ്മൾ അത് മനസ്സിലാക്കണം. നമുക്ക് ഭഗവാൻ നമുക്ക് ഒരേ കാര്യങ്ങളും നമുക്കും വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ഉപയോഗിക്കുക. അതായത് വേറെ നമ്മളെ പെട്ടെന്ന് ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇപ്പൊ സിംഹത്തിന് മാനിനെ നീക്കി വെച്ചിട്ടുണ്ടാവും. നമുക്ക് വേണ്ടിയല്ല മാനിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതാണ് നമുക്ക് ഓരോരുത്തർക്കും കറക്റ്റ് ആയിട്ട് ഒരേ കാര്യങ്ങൾ നീക്കി വെച്ചിട്ടുണ്ട്, അത് ഉപയോഗിക്കുക. അപ്പൊ എല്ലാതും എന്ന് പറഞ്ഞത് വേദമന്ത്രം അനാദികാലം മുതൽക്കുന്ന അദ്ദേഹം ജീവസത്തകൾക്ക് വേണ്ടതല്ലാതെ നൽകിക്കൊണ്ടിരിക്കുമെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്, ഭഗവാൻ മന്ത്രത്തിൽ പറയുന്നുണ്ട്, എല്ലാതും ഓരോരുത്തർക്കും ഒരേ കാര്യങ്ങൾ നീക്കി വെച്ചിട്ടുണ്ട്, അത് അവർ ഉപയോഗിക്കുക. അതിന്റെ അപ്പുറത്തേക്ക് കൈ കടത്തുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ പിന്നെ അത് പ്രകൃതി നിയമത്തിൽ വരും, പ്രകൃതി അതിന്റെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. സാധാരണ നിലയിൽ ജീവസത്തയ്ക്ക് ഭഗവാനിന് എന്ത് പദവി നേടണമെന്നോ എന്ത് പദവിക്ക് പ്രവർത്തിക്കണമെന്നോ അറിയില്ല. എന്നാൽ ജീവസത്ത തന്റെ രൂപാവസ്ഥയെ കുറിച്ചും അറിവുള്ളവനായിരിക്കുന്നതോടെ ഭഗവാൻ ഭരിത സേവനം അർപ്പിക്കുന്നതിന് അവിടുത്തെ അതീന്ദ്ര സാഹചര്യത്തെ തന്നെ സ്വീകരിക്കുമെന്നായിരിക്കും ആവശ്യപ്പെടുന്നത്. അത് നമുക്ക് ഭൗതിക ലോകത്തിലുള്ള പ്രോബ്ലം അതാണ് പറഞ്ഞത്. ഭൗതിക ലോകത്തില് നമുക്ക് എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യാൻ പാടില്ലാത്ത നമുക്ക് അറിയില്ല. അപ്പൊ അതറിയില്ല. അത് എന്നറിയണം, അത് നമുക്ക് അതാണ് ജ്ഞാനം എന്ന് പറഞ്ഞത് അല്ലെ. ആ ജ്ഞാനം എന്നും നമുക്ക് ലഭിക്കുന്നത്. ആ ജ്ഞാനത്തോടുകൂടി നമുക്ക് എന്താ സംഭവിക്കുക? അതാണ് എന്താണ് സ്വീകരിക്കണമെന്ന് ആ വ്യക്തിക്ക് മനസ്സിലായി തുടങ്ങും. നമുക്ക് എന്താണ് സ്വീകരിക്കും? പല വസ്തുക്കൾ ഉണ്ടെങ്കിലും നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് എന്ന് മനസ്സിലാക്കണം. ആ വസ്തു മാത്രമല്ല നമ്മൾ പിന്നെ സ്വീകരിക്കുള്ളൂ. അത് തന്നെയാണ് ആ ഭക്തിയുമായിരിക്കും. അപ്പൊ നമുക്ക് ലാസ്റ്റ് മനസ്സിലാവും ഭക്തിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ആ ഭക്തി മാത്രം സ്വീകരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഭക്തി യോഗമാണ് ഏറ്റവും വലിയ പെർഫെക്റ്റ് ആയിട്ടെന്ന് പറയുന്ന ഒരു മന്ത്രമാണ് ഇത് പറയുന്നത്. അപ്പൊ ആ പദവിക്കൊന്നും അത് ആ സ്വരൂപാവസ്ഥയെ കുറിച്ച് അറിവാണ് ഒരു ജീവാത്മാവിന് വേണ്ടത്. ബാഹ്യശക്തിയുടെ താൽക്കാലിക വസ്തുതയിൽ മനം മയങ്ങുന്നവർ ഭഗവാനിലേക്ക് മടങ്ങി ചെല്ലുന്ന എന്ന യഥാർത്ഥ ലക്ഷ്യം വിസ്മരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് മായയില് നമ്മൾ കുടുങ്ങിക്കിടക്കണം അല്ലെ. ഒരു കാര്യം കഴിയുമ്പോൾ അടുത്ത കാര്യം ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ്? ഭഗവാനേക്ക് മടങ്ങി ചെല്ലേണ്ടവരാണ്. അവിടെയാണ് പരമമായ ആനന്ദം എന്ന് നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളിവിടെ ബിസിയാണ്. നമ്മൾ പറയില്ലേ, ജീവിതം വളരെ സിമ്പിൾ ആയിട്ട് പറയും, കാലത്തോട്ട് നമ്മൾ ജോലി ചെയ്ത് ജീവിക്കാൻ മറന്നുപോയി എന്ന് പറയില്ലേ. സാധാരണ രീതിയിൽ നമ്മൾ പലരും പറയണ ഇതാണ് അല്ലെ, ജീവിക്കാൻ തന്നെ മറന്നുപോയി. ഇതാണ് സംഭവിക്കുന്നത് നമ്മളെ സംബന്ധിച്ച്. ജീവിക്കാൻ മറന്നു പോവാന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇത്തരം നല്ലൊരു ജന്മം കിട്ടിയിട്ട് നമ്മൾ ഭഗവാൻ സാക്ഷാത്കാരത്തിന് വേണ്ടി ഒന്നും പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ആ വ്യക്തിനെ നമ്മൾ ഇത് തന്നെ പറയാം, ജീവിക്കാൻ മറന്നുപോയി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ നമ്മൾക്ക് അതിന് പറഞ്ഞപ്പോഴും നമുക്ക് ആ കിട്ടിയ ചാൻസ് നമ്മൾ അത് ഉപയോഗിച്ചിരിക്കണം. കാരണം പിന്നെ ഒരു ചാൻസ് നമുക്ക് കിട്ടില്ല. മനുഷ്യ ജീവിതത്തിൽ മാത്രമേ ഭഗവാൻ അറിയാൻ കഴിയുള്ളൂ. അതല്ലേ മറ്റുള്ള ജീവികൾക്ക് അവർക്ക് കർമ്മബലങ്ങളില്ലാത്തത്. നമുക്കറിയാം മനുഷ്യന് മാത്രമേ അല്ലേ കർമ്മബലമുള്ളൂ. ഏതൊരു ജീവികളും കർമ്മബലങ്ങളില്ല. അവർക്ക് അതൊന്നും അറിയില്ല. ചെറിയ കുട്ടികളെ പോലെ തന്നെയാണ് അല്ലെ. ചെറിയ കുട്ടികളെ നമ്മൾ മൃഗങ്ങളെ എടുത്തു നോക്കിയേ, അതെ ആ ഒരു കൺസെപ്റ്റ് ആണ്. നമ്മൾ ഉയർന്നു വരുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് അങ്ങനെ വന്നു? നമുക്ക് മാത്രം എന്തുകൊണ്ട് ആ അറിവ് തന്നു? ബാക്കിയുള്ള ജീവജാലങ്ങൾക്ക് അത് എന്തുകൊണ്ട് കൊടുത്തില്ല? അപ്പൊ അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സയൻസ് ഒക്കെ ചോദിച്ച ഉത്തരം കിട്ടാത്തൊരു ആൻസേഴ്സ് ആണ് അത്. എന്തുകൊണ്ട് അവർക്കത് കൊടുത്തില്ല? അത് നമുക്ക് മാത്രമാണ് ഒരു സ്പെഷ്യലായിട്ട് തന്നത്. അപ്പൊ നമ്മൾ സ്പെഷ്യലാണ്. അപ്പൊ സ്പെഷ്യൽ ഉണ്ടെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ആകുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് റെസ്പോൺസിബിലിറ്റി കൂടും അല്ലെ. നമ്മൾ മോളിക്ക് വരുമ്പോഴും നമുക്ക് അതിന്റെ റെസ്പോൺസിബിലിറ്റി വന്നിരിക്കും.
അപ്പൊ ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുക. അപ്പൊ റെസ്പോൺസിബിലിറ്റി ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, പിന്നെ ആ പൊസിഷൻ നമ്മൾ തയ്യാറല്ല. അപ്പൊ നമുക്ക് അതിനനുസരിച്ചുള്ള പോസ്റ്റുകളാണ് കിട്ടുക. അപ്പൊ നമ്മൾ വീണ്ടും നമ്മൾ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളത് മടങ്ങി ചെല്ലാന്നുള്ള ലക്ഷ്യം നമ്മൾ വിസ്മരിക്കുന്നു. അതാണ് ജീവിതത്തിന്റെ പ്രശ്നം. ജീവസത്വയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുന്നു. ജീവന് നരകത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടുത്താതെ അത് അനുവദിക്കുന്നു. ഇതാണ് ഏറ്റവും വളരെ ശ്രദ്ധിക്കേണ്ട പോയിന്റ് ആണിത്. കാരണം എന്താണ്, നമ്മുടെ ആഗ്രഹമാണ് ഭഗവാൻ തരുന്നത് നമുക്ക്. അതിനുള്ള ശരീരവും നമുക്ക് തരുന്നു. ആണ് ജീവന് നഗരത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടുത്താതെ അത് അനുവദിക്കുന്നു. ഇതിനനുയോജ്യമായ പദമാണ് ഈശ്വര യഥാ തദത്യ എന്ന പദം. നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ തരണം. നമുക്ക് നരകത്തിൽ പോകാനാണ് ഇഷ്ടം, നമുക്ക് നരകത്തിൽ പോവാം. നമുക്ക് സ്വർഗത്തിൽ പോകാനാണ് ഇഷ്ടം, സ്വർഗത്തിൽ പോവാം. നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ഇഷ്ടം, നമുക്കത് ചെയ്യും. പക്ഷെ നമ്മളത് ചെയ്യണം, അതാണ് പ്രശ്നം. അപ്പൊ നമ്മള് താഴത്തേക്ക് പോകേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അപ്പൊ നമുക്ക് താഴത്തേക്ക് പോവാം. മുകളിലേക്ക് പോകേണ്ട കാര്യങ്ങൾ ചെയ്താലേ നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് അതാണ് പറഞ്ഞു, ഭഗവാന്റെ അനുമതി കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞതാണ്. നമുക്ക് ഭഗവാന്റെ അനുമതി കൂടാതെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ആഗ്രഹിക്കുന്നതും പ്രവർത്തിക്കുന്നതും നമ്മളാണ്. എവിടെ നിന്ന് സാങ്ഷൻ എവിടെ നിന്ന് കിട്ടണം? ഭഗവാനിൽ നിന്ന് കിട്ടണം. ഭഗവാൻ എല്ലാതും തരും. ഒരു ചെറിയ കുട്ടിക്ക് അറിയാം, ഒരു അച്ഛൻ അവന്ത് ചെയ്യാ, അവന് മിഠായി വാങ്ങിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അറിയാദ്യം അത് കഴിക്കണ്ട, പക്ഷെ അവനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ. പിന്നെ അവന്റെ പ്രോബ്ലം അത് അവനാണ് സംഭവിക്കുന്നത്. അച്ഛന് വിഷമം ഉണ്ടാവും. അത് തന്നെയാണ് ഭഗവാനും ചിന്തിക്കുന്നത്. എല്ലാവരെയും ഉന്നതമായ ഭഗവാന്റെ സ്വധാമത്തിലേക്ക് കൊണ്ടുവരാനാണ്. അല്ല, അവന് അതാണ് ഇഷ്ടം. അതിൽ കടന്ന് അവൻ കളിച്ച് ചിരിച്ച് എങ്ങനെയാണ് സംഭവിക്കണം ആ ലോകത്തിലേക്ക് അവൻ പോവുകയാണ് ചെയ്യുന്നത്. ഈശ്വരനെ പരിഭൂ എന്ന് വർണ്ണിക്കപ്പെടുന്നു. ഒരാളും അദ്ദേഹത്തിന് സമനോ അദ്ദേഹത്തിൽ ഉന്നതനോ അല്ല. അതാണ് നമുക്ക് ഒരിക്കലും ഭഗവാന്റെ നമ്മളെ പറയുന്നുണ്ടല്ല. അതായത് നമ്മൾ ഇന്നലെ അല്ലേ പറഞ്ഞത് 84%, ഇന്നലെ ക്ലാസ്സിലല്ലേ ഞാൻ പറഞ്ഞത് 80% വരെയാണ് നമ്മൾ പ്യൂരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ എന്താണ്, ഒരിക്കലും ഭഗവാന്റെ നമ്മൾ പറയുന്നുണ്ട് ഭഗവാന്റെ തുല്യമായിട്ട് ഗുണഗണങ്ങൾ എന്ന് പറഞ്ഞാലും നമ്മൾ എന്താണ് അത്തരം തുല്യമായിട്ട് ഗുണത്തിലെത്തൂല. സ്വർണം 100% പ്യൂരിഫിക്കേഷനിലേക്ക് എത്താൻ പറ്റൂല അല്ലെ. അത് 916 വരെയാണ് ഏറ്റവും മാക്സിമം പ്യൂരിറ്റി എന്ന് പറയുന്നത്. അപ്പൊ 100% അപ്പോഴെത്തിയിട്ടില്ല എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ക്വാളിറ്റി. ആ ഗുണം ഒരിക്കലും ഭഗവാനായിട്ട് തുല്യമാവില്ല. പൂർണ്ണത എപ്പോഴും ഭഗവാനിലാണ്. നമ്മ പൂർണ്ണതയിലേക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉന്നതമായ ലെവൽ എന്ന് പറയുമ്പോൾ ഏറ്റവും ഉന്നതമായ ലെവല് 80, ആ 80% വരുമ്പോഴേക്കും പരിപൂർണതയിലെ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മൾ അപ്പൊ നോക്കുമ്പോൾ നമ്മൾ 10% ആയിരിക്കും, ചിലർക്ക് 20% ആയിരിക്കും. ഭഗവാന്റെ ആ ഗുണത്തിനോട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ 20 ആയിരിക്കും, ചിലപ്പോൾ 30 ആയിരിക്കും, ചില ഭക്തന്മാർക്ക് 50 ആയിരിക്കും. വിശിഷ്ടമായിട്ടുള്ള ആത്മീയ ഗുണമുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ 60 ആയിരിക്കാം. അതാണ് പറഞ്ഞത്, ഭക്തി നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ ഭക്തിയുടെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭക്തിയുടെ ഇപ്പൊ നമ്മൾ പറയും ഇത്ര ഞാൻ ചെല്ലുന്നുണ്ടല്ലോ, കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, എത്ര വരാൻ കഴിഞ്ഞ ജന്മത്തിൽ തീർത്തി വെച്ചിട്ടുണ്ടോ അതിന്റെ സ്റ്റാർട്ടിങ് ആണ് ഈ ജന്മത്തിൽ ചെയ്യുന്നത്. അപ്പൊ അന്ന് എന്ത് പൂർത്തീകരിച്ചിട്ടുണ്ടോ അതിപ്പോ ഈ ജന്മത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്നായിരിക്കും കാര്യങ്ങൾ ചിലവർക്ക് അത്തരം ജന്മങ്ങളിൽ തീർക്കേണ്ടത് ആവശ്യം ഉണ്ടാവും. അപ്പൊ ഈ ജന്മത്തിനും തീരില്ല, അടുത്ത ജന്മത്തിനും തീരില്ല, പിന്നത്തെ ജന്മത്തിനും തീരില്ല. അത് നമ്മള് ചിലവർക്ക് ആ തീരേണ്ട സമയമായിട്ടുണ്ടാവും, അവർ പെട്ടെന്ന് അതിലേക്ക് എത്തും. അത് പ്രഭാത് സ്വാമിയുടെ തന്നെ ഉദാഹരണം നമ്മൾ എടുത്താൽ മതി. പ്രഭാത് സ്വാമി പറയുന്നുണ്ട്, നമ്മള് വീഴ്ച വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അടുത്ത ജന്മത്തിലേക്ക് നമുക്കത് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനും എന്റെ ഗുരുനാഥനും എന്തോ ഭാഗ്യത്തിൽ അങ്ങനത്തെ കുടുംബങ്ങളിൽ ഞങ്ങൾ ജനിക്കുകയും എന്താ ചെയ്തത്, ഓട്ടോമാറ്റിക്കായിട്ട് ആത്മീയ കാര്യങ്ങളിലേക്ക് പുരോഗതി കിട്ടേണ്ട ഒരു സാഹചര്യം വരിക ചെയ്യണത്. അപ്പൊ അതിന് പറഞ്ഞു, നമ്മൾ നിർത്തിവെച്ച കാര്യത്തിന്റെ അടുത്തതാണ് നമുക്ക് മുന്നത്തെ ജന്മത്തിൽ കിട്ടുന്നത്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എത്ര നിർത്തിവെച്ചിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. ഈ ജന്മത്തിൽ നമുക്കൊരു ചാൻസ് കിട്ടി. ഈ ജന്മത്തിൽ ചാൻസ് കിട്ടി നമ്മൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിന്റെ അതേ കുറവാണ്. അപ്പൊ ചിലപ്പോ വളരെ കുറച്ച് സമയം വേണ്ടി ഉണ്ടാവുള്ളൂ. ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് അത് എത്തിത്തരും. അത്ര നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ 99 ചെയ്തിട്ടുണ്ട്, അവിടെ 10 1 ചെയ്താൽ മതി. ചിലപ്പോ 1 അർത്ഥം ചെയ്യൂല നമ്മള്. അവിടാണ് പ്രോബ്ലം. അപ്പൊ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും നമ്മൾ ചെയ്യും. നമുക്കറിയില്ല 1 ബാക്കി, 2 ബാക്കി, 5 ബാക്കി, 50 ബാക്കി, നമുക്കറിയില്ല. നമ്മൾ ചെയ്യുക. അപ്പൊ ചിലപ്പോ 50 അല്ലെങ്കിൽ 10 വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എത്താം. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഭഗവാന് തുല്യമായി 80% ഞാൻ പറഞ്ഞത്, ഒരിക്കലും പൂർണ്ണത സ്വർണം
സ്വർണത്തിനെ പോലെ സ്വർണം 100% പ്യൂരിഫൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെയാണ് നാളെ പരിപൂർണത. സ്വർണം എന്ന് പറഞ്ഞ ഒരു ശബ്ദം അല്ലെ, അത് പരിപൂർണതയാണ്. അതാണ് ഭഗവാൻ. അതിന് അദ്ദേഹത്തിനേക്കാൾ സമാനമായ ഉന്നതനായ ആരുമില്ല. ജീവസത്തകൾ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാംക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. അവർ അഭിലഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനം ചെയ്യുന്നു. അതാണ് പ്രഭു എന്ന് പറഞ്ഞത് തന്നെ, കാരണം ഉയർന്നവർ അല്ലെ. അപ്പൊ എന്താണ് അത്? ഭഗവാനിൽ നിന്ന് നമ്മളെ കയ്യനങ്ങനെങ്കിലും എന്ത് വേണം? നമ്മൾ ചിന്തിച്ചാലേ കയ്യനങ്ങുള്ളൂ. ഇത് തന്നെയാണ് പറയുന്നത്. അപ്പൊ കയ്യിനൊരു ആവശ്യം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എവിടെന്നാ കൊടുക്കുന്നത്? ശരീരമാണ് കൊടുക്കുന്നത്. അപ്പൊ എപ്പോഴാണ് കൈ എന്തിനോട് ആഗ്രഹിക്കും? ശരീരത്തിനോട്. എന്ന് പറഞ്ഞ പോലെ തന്നെ ജീവസത്തുകൾ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാംക്ഷിക്കുന്ന യാചകരായി വർണ്ണപ്പെടുന്നു. കാരണം ഭഗവാനല്ല അത് നിയന്ത്രിക്കുന്നത്, ഭഗവാൻ അല്ലാതാണ് അനുമതി തരുന്നത് അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മളെ ആഗ്രഹിച്ചു കഴിഞ്ഞാലോ ഭഗവാൻ അത് നമുക്ക് തരുള്ളൂ, ആഗ്രഹിക്കാതെ നമുക്ക് ലഭിക്കില്ല. എന്ത് തന്നെയായാലും, ഭൗതികതയായാലും ആത്മീയതയായാലും നമ്മൾ ആഗ്രഹം കിട്ടിയാലോ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുള്ളൂ. യാചകൻ തന്റെ ആത്മീയ ബോധത്തിലെത്തി സ്വരൂപാവസ്ഥയെ സാക്ഷാത്കരിക്കുന്നവരെ വിഷയങ്ങൾ യാചിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മളെ ചിന്താഗതി എന്ന് പറഞ്ഞത് നമുക്ക് ആഗ്രഹങ്ങളാണ്. അപ്പൊ നമ്മൾ ഒരു കാര്യത്തിന് മുകളിൽ അത് ഞാൻ പറയില്ലേ, നമ്മള് ആത്മാവിനെ എടുക്കുമ്പോ 2 തരം പറയുന്നുണ്ട്. ഒന്നെന്താണ്? എല്ലാതും വീക്ഷിക്കുന്ന കിളി. അടുത്തത് എന്താണ്? ചലിച്ചുകൊണ്ടിരിക്കുന്ന കിളി. അപ്പൊ ജീവാത്മാവിനെ ചലിച്ചുകൊണ്ട് അതായത് ചലിച്ചുകൊണ്ടിരിക്കുന്ന കിളിയാണ്, അല്ലെങ്കിൽ ഫലങ്ങൾ ആസ്വദിക്കുന്ന ഒരു കിളിയെ പോലെയാണ്. കാരണം വേറൊരു കിളിയ അതെല്ലാം നോക്കിയിരിക്കണം, പരമാത്മാവ് അത് നോക്കിയിരിക്കണം, ജീവാത്മാവ് അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് പറഞ്ഞത് അവിടെ അങ്ങനെ അപ്പൊ ജീവാത്മാവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാതും ചെയ്തു കൊടുക്കുന്നതാണ് പരമാത്മാവാണ്. അപ്പൊ ആ കിളിയെ പക്ഷെ ഇതെല്ലാതും കാണുന്നുണ്ട്, പക്ഷെ ഒന്നും പ്രവർത്തിക്കുന്നില്ല. അപ്പൊ പരമാത്മാവ് നമ്മുടെ ശരീരത്തിൽ, പരമാത്മാവും ശരീരത്തിലുള്ളതാണ്. രണ്ടും രണ്ടാണ്. അത് നമ്മൾ മനസ്സിലാവും. പരമാത്മാവും ജീവാത്മാവും രണ്ടും രണ്ടാണ്. പരമാത്മാവ് എന്താ ചെയ്യണം? ജീവാത്മാവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ജീവാത്മാവാണ് അത് ആസ്വദിക്കുന്നത്, തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും. ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കുന്നതിന് ഈശോവാസ ഉപനിഷത്തിൽ ശുദ്ധം, അഭാവ, വിദ്ധം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. ഭഗവാൻ പരിശുദ്ധനാണ് എന്ന് പറയുന്നതാണത്. അപവിത്രമായ വസ്തുക്കൾ അവിടുത്തെ സ്പർശന മാത്രം തന്നെ പവിത്രമാകുന്നു. ആ പവിത്രമായ വസ്തുക്കൾ അവിടുത്തെ സ്പർശന മാത്രം തന്നെ പവിത്രമായി തീരണം. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പറയാ, എല്ലാ കാര്യങ്ങളും ഭഗവാനെ നമ്മള് സമർപ്പിച്ചിരിക്കണം. നമ്മളെ പ്രവൃത്തിയാണെങ്കിലും നമ്മൾ രുചിക്കുന്ന ഭക്ഷണമാണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും ഭഗവാനെ സമർപ്പിക്കണം. അത് ഭഗവാൻ സ്പർശിച്ചു കഴിഞ്ഞാൽ ആ വസ്തു പവിത്രമായി, അത് അതീന്ദ്രമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തി. അതിനല്ലേ ഹിരണ്യകശിപുര് അവരൊക്കെ വധിക്കപ്പെട്ടാലും, ഭഗവാന്റെ കയ്യിൽ നിന്ന് വധിക്കപ്പെട്ടാലും അവർക്ക് ഏത് മുക്തിയാണ് കിട്ടുന്നത്? സായുജ്യ മുക്തി ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഭഗവാന്റെ ഒരു സ്പർശനം എന്ന് പറയുന്നത്. അതാണ് ഏതൊരു വസ്തുവും പവിത്രമായി മാറി എന്നാ പറയുന്നത്. അതാണ് നമ്മൾ എപ്പോഴും എല്ലാ കാര്യങ്ങളും ഭഗവാനെ സമർപ്പിക്കണം എന്ന് പറയുന്നതിന്റെ കാര്യം. ഭഗവാൻ അഭാവവിദ്ധൻ എന്ന് പറയാൻ കാരണം പാപത്തിന് അവിടുത്തെ സ്പർശിക്കാൻ പോലും സാധ്യമല്ല. അപ്പൊ നമ്മൾ പറയാം, മഹാഭാരത യുദ്ധത്തിൽ സിമ്പിൾ ആയിട്ട് നോക്കുമ്പോൾ ഭഗവാൻ നമ്മളെ ചിന്താഗതികൾ അനുസരിച്ച് പല പാപങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ചിന്തിക്കും അത് തെറ്റല്ലേ ഭഗവാൻ ചെയ്യുന്നത്, അപ്പൊ ഭഗവാന് പാപം കിട്ടണ്ടേ എന്ന് ചിന്തിക്കും. സാധാരണ നമ്മളെ യുക്തി അനുസരിച്ച് ചിന്തിക്കും. അതാണ് പറഞ്ഞത്, ഭഗവാന് പാപങ്ങൾ സ്പർശിക്കില്ല. അത് കാരണം ഭഗവാൻ തന്നെയാണ് ധർമ്മം. ധർമ്മത്തു സാക്ഷാൽ ഭഗവത് പ്രണീതം. വളരെ സിമ്പിൾ ആണ്. അപ്പൊ ആ പാപങ്ങളൊന്നും അത് പാപത്തിന്റെ ഒക്കെ അപ്പുറത്താണ്. ത്രിഗുണങ്ങൾ, പാപം പുണ്യമൊക്കെ എവിടെ ഉള്ളതാണ്? ഭൗതിക ലോകത്തിൽ നിന്നുള്ളത്. ഭഗവാൻ അതിന്റെ അപ്പുറത്താണ്. അപ്പൊ ഭഗവാൻ ഈ യുക്തി, അതിന് പറയാം, നമ്മളെ യുക്തി വെച്ചിട്ട് മെഷർ ചെയ്യാൻ പറ്റില്ല. ഇതിന്റെ എല്ലാം കർത്താവ് ആരാണ്? ഭഗവാനാണ്. അതായത് നമ്മളിപ്പോ ലാപ്ടോപ്പ് ഉണ്ടാക്കിയ കമ്പനിക്ക് എ എന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് ബി എന്ന് നോക്കാം. അപ്പൊ എന്താണ്? എ എന്നല്ലേ വരേണ്ടത്? അത് കമ്പനി ഓണറിന്റെ ഇഷ്ടമാണ്, ആൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ ലാപ്ടോപ്പ് ഉണ്ടാക്കിയ കമ്പനിക്ക് നമ്മൾ എ എന്ന് പ്രസ് ഇത് എ അല്ലേ എന്നും, എല്ലാ ലാപ്ടോപ്പിലും എ അല്ലേ ഉള്ളൂ. ഈ ലാപ്ടോപ്പിൽ എന്താണ് ബി വരുന്നത് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയ ലാപ്ടോപ്പാണ്, എനിക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാത്. അത്ര ഉള്ളതിന്റെ കാര്യം. അതെന്ന് പറഞ്ഞാൽ ധർമ്മം ഭഗവാനാണ് ചെയ്യുന്നത്. തന്റെ അണുനാശകനായ ശക്തിയാൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കൾ പരിസ്ഥിതിക്കുമാക്കുന്നു. ഒരു ഭൗതിക വസ്തുവായ സൂര്യൻ ഇത്രമാത്രം ശക്തനാണെങ്കിൽ സർവശക്തനായ ഭഗവാൻ വിശുദ്ധിയും ശക്തിയും നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല.
അപ്പൊ ഭഗവാന്റെ അതൊന്നും കൂടെ അങ്ങനെ മനസ്സിലാക്കേണ്ട രീതിയിൽ നമ്മൾക്ക് പറഞ്ഞു തരുന്നതാണ്. സൂര്യൻ എന്താണ്? നിന്ദമായ വസ്തുക്കൾ അല്ലെ, അഴുക്കുള്ള അതിനൊക്കെ കരിച്ചു കളയും, അത് പ്യൂർ ചെയ്യുന്നതാണ് സൂര്യൻ എന്നത് പറഞ്ഞ പോലെയാണ് ഭഗവാൻ എന്ത് ടച്ച് ചെയ്തോ അത് പരിശുദ്ധിയിലേക്ക് കിടക്കും. അതാണ് നമ്മൾ ഭഗവാന്റെ അതീന്ദ്ര സേവനങ്ങൾ ചെയ്യാന്ന് പറഞ്ഞതിന്റെ മെയിൻ കാരണം അതാണ്. നമ്മൾ ആ സേവനങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഭഗവാന്റെ സ്പർശം അല്ലെങ്കിൽ അതീന്ദ്രമായിട്ടുള്ള സാന്നിധ്യം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ നമ്മളും പരിശുദ്ധിയിലേക്ക് നമ്മൾ കടക്കും. അപ്പൊ അതിനെപ്പോഴും നമ്മൾ പറഞ്ഞത് ഭഗവത് സേവനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവത് സേവനങ്ങൾ ചെയ്യുന്നതോടുകൂടി നമ്മൾ അറിയാതെ തന്നെ നമ്മൾ പരിശുദ്ധീകരിക്കപ്പെടും. അതിന് സ്പെഷ്യലായിട്ട് വേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ ആ വ്യക്തി പരിശുദ്ധമായി തീരും, അവന്റെ പാപകർമ്മങ്ങൾ മാറും. അതായത് ലാസ്റ്റ് ആ ശ്ലോകത്ത് സർവധർമ്മം പരിത്യേജ് മാമേക ശരണം വ്രജ അഹം തോ സർവ്വപ്യാപി മോക്ഷേഷം ആ സുജഹ എന്ന് പറഞ്ഞു. എല്ലാ പാപങ്ങളും ഞാൻ നിന്നെ മാറ്റുന്നു. ആ പാപങ്ങൾ മാറ്റുന്ന ഭഗവാന്റെ സ്പർശനം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാ പാപങ്ങളും ഭസ്മീകരിക്കപ്പെട്ടു പോകും. അപ്പൊ ലക്ഷ്യം നമ്മൾ ഭക്തിയാണ്. ഭക്തിയിലേക്ക് കടക്കാതെ പാപങ്ങൾ മാറില്ല. ഭഗവാന് മാത്രമേ പാപങ്ങൾ നശിപ്പിക്കാനുള്ള പവർ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതില് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എനിക്ക് ഒരു പോയിന്റ് തോന്നിയത്, ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടുന്ന് പ്രതിഫലനം നൽകുന്നു. ജീവന് നരകത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടുത്താതെ അത് അനുവദിക്കുന്നു. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോവുകയാണെങ്കിൽ വേണ്ടതെങ്കിൽ അതിന് സഹായിക്കുന്നു. അപ്പോ നമ്മുടെ ആഗ്രഹം നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനനുസരിച്ച് എന്ത് ചെയ്യാനും ഭഗവാൻ റെഡിയാണ്. ഓക്കെ, നമ്മൾ ക്വസ്റ്റ്യൻസ് ഇട്ടുണ്ടായിരുന്നില്ലേ ഇന്നത്തെ? ഹരേ കൃഷ്ണ പ്രഭു. പ്രഭുജി ഒരു ഡൗട്ട് വെച്ചോട്ടെ? ചോദിച്ചോളൂ മാതാജി. ഇതിലിങ്ങനെ മെൻഷൻ ചെയ്യുന്നു ശ്രീകൃഷ്ണന്റെ വിസ്തരിച്ച രൂപങ്ങളാണ് ബലദേവൻ, ശ്രീരാമൻ, നരസിംഹം, വരാഹം എന്നുള്ളതൊക്കെ. പക്ഷെ നമ്മൾ പൊതുവെ പറയുമ്പോ മഹാവിഷ്ണുവിന്റെ രൂപങ്ങൾ എന്നല്ലേ പറയുന്നത്? മഹാവിഷ്ണുവിന്റെ അതാണ് നമ്മൾ പറയുന്നത്. അത് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നാരായണയിൽ നിന്നാണ് പിന്നെ വിസ്തരണങ്ങളും. ഭഗവാന്റെ വിസ്തരണങ്ങളെ പറ്റി പറയുമ്പോൾ ജനറൽ ആയിട്ട് പറയുമ്പോ ഇത് നമ്മൾ പറയുമ്പോ വിഷ്ണുവിന്റെ അവതാരം ജനറൽ ആയിട്ടുള്ളൊരു തിരിവാണ്. ഈ വിഷ്ണു എവിടെ നിന്നാ വന്നത്? വിഷ്ണു എത്ര തരമുണ്ട്? വിഷ്ണു എന്ന് പറയുമ്പോ എന്താണ്? വിഷ്ണു തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 3 തരം വിഷ്ണുമാരെ പറ്റി പഠിച്ചിട്ടുണ്ട് അല്ലേ? കാരണോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു, ഗർഭോദായ വിഷ്ണു. അപ്പൊ വിഷ്ണു തന്നെ 3 തരമുണ്ട്. അത് നമുക്കറിയില്ല, മനസ്സിലായി? ഇത് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്, നമുക്ക് അറിയണത്. ബാഹ്യമായിട്ടുള്ള പല വിഷ്ണു. ആ വിഷ്ണു അതിൽ തന്നെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ആരാണ്? കാരണോദായ വിഷ്ണു. ആ വിഷ്ണുവിനാണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. അമ്മ മഹാവിഷ്ണു എന്ന് പറയുന്നത് മനസ്സിലായി? വിഷ്ണുവിൽ നിന്നല്ല അവതാരങ്ങൾ. അതാദ്യം ഭഗവാനിൽ നിന്നാണ് അവതാരങ്ങൾ. 28 അവതാരങ്ങൾ ഭാഗവതത്തിൽ തന്നെ പറഞ്ഞു. അപ്പൊ ഭാഗവതം നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഈ സംശയങ്ങൾ മുഴുവനും മാറും. കാരണം എന്ന് വെച്ചാൽ വിഷ്ണുവിൽ നിന്ന് പറയണെന്ന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണു ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ജനറൽ ആയിട്ട് അത് പറയണം. പിന്നെ എല്ലാതും ഭൗതികത മുഴുവനും സ്റ്റാർട്ട് ആവുന്നത് നാരായണനിൽ നിന്നാണ്. അപ്പൊ നാരായണനും ഭഗവാനല്ലേ? അപ്പൊ നാരായണനും വിഷ്ണു ഒന്ന് തന്നെയല്ലേ? അല്ലെ രണ്ടല്ലല്ലോ ഇത്? അപ്പൊ ഇതൊക്കെ വ്യത്യസ്തങ്ങളാണ്. നമ്മള് ചതുർഭുജ രൂപം എന്ന് പറയുമ്പോൾ തന്നെ വിഷ്ണു രൂപത്തെയാണല്ലേ ചതുർഭുജ എന്ന് പറയുന്നത് അല്ലെ? ചതുർഭുജ രൂപം. ആ ചതുർഭുജ രൂപത്തിൽ തന്നെയാണ് നമ്മള് പല പേരുകൾ, കുറെ
ഇതുണ്ട് വരുന്നത്, വിഷ്ണു രൂപങ്ങളുണ്ട്. വൈകുണ്ഠനാഥന്മാര് എന്ന് പറയുമ്പോൾ അവരെല്ലാവരും വിഷ്ണു രൂപമാണ്, ചതുർഭുജ രൂപമാണ്. ചതുർഭുജ രൂപങ്ങൾ തന്നെ അനവധി ഉണ്ട്, മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതിലോരോ പേരുകൾ മാത്രമാണ് അതൊക്കെ. അപ്പൊ ബലരാമൻ അല്ലെങ്കിൽ ശ്രീരാമൻ ഇത് വിഷ്ണുവിൽ നിന്നല്ല വന്നിട്ടുള്ളത്. നമ്മൾ ദശാവതാരത്തിന്റെ ഒരു കൺസെപ്റ്റ് ഉള്ള കാരണം കൊണ്ടാണ് നമ്മളെ മൈൻഡിൽ അത് എപ്പോഴും ഇങ്ങനെ പോണത്. ദശാവതാരത്തില് ശ്രീകൃഷ്ണ 8ാമത്തെ അവതാരമാണ് അല്ലെ? അതെ. അത് കാരണം കൊണ്ടാണ്. അതല്ല, അത് നമ്മളിന്ന് മാറ്റി കഴിഞ്ഞ് ഇത് ക്ലിയർ ആവും. ദശാവതാര കൺസെപ്റ്റ് അല്ല, അത് ഭാഗവതം വായിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ദശാവതാരം എന്നുള്ള കാര്യം ഭാഗവതത്തിൽ ഇല്ല. ഭാഗവതല്ലേ ഫൈനൽ നമ്മള് അതാണ് പറഞ്ഞത്. ഓരോ ആചാര്യന്മാര് അവർ തെറ്റുന്നല്ല, അവര് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളതിൽ അവർ അതിന് രീതിയിലുള്ള പല വ്യാഖ്യാനങ്ങൾ അവര് രചിക്കും. അവർക്ക് ചിലവർക്ക് ചില അവതാരങ്ങളോട് ഇഷ്ടം കൂടുതലുണ്ടാവും. അപ്പൊ അവര് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്നുള്ള രീതിയിൽ അവർ കൊടുത്തു, അങ്ങനെ ചെയ്യണം. അപ്പൊ അങ്ങനെ വരുന്നതാണ് അത്. അപ്പൊ വിഷ്ണുവിൽ നിന്നല്ല ഏത് വരുന്നത്, ഭഗവാൻ വരുന്നത്, ശ്രീരാമൻ വരുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനിലും തന്നെയാണ് എല്ലാ അവതാരങ്ങളും സ്റ്റാർട്ടാണ്. അതാണ് നമ്മൾ ഭാഗവതം ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ആ കാര്യം. 28 അവതാരങ്ങളിൽ തന്നെ 1ാമത്തെ ചാപ്റ്ററിൽ 2ാമത്തെ സ്കന്ധത്തിൽ തന്നെ ഉണ്ടെന്നുണ്ട്. 28 അവതാരങ്ങൾ കറക്റ്റ് ആയിട്ട് ലൈൻ ബൈ ലൈൻ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ ബുദ്ധനുണ്ട് അവതാരങ്ങളിൽ. ആ ലിസ്റ്റ് വേണമെങ്കിൽ നാളെ വേണമെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് നോക്കിയിട്ട് പറഞ്ഞുതരാം, സമയം പിടിക്കാൻ. അവര് എല്ലാത്തിനും ലിസ്റ്റ് ഉണ്ട് അതിൽ. അപ്പൊ വിഷ്ണുവിൽ നിന്നല്ല ആര് വരുന്ന അവതാരങ്ങൾ. അപ്പൊ അവതാരങ്ങളിൽ തന്നെ നമ്മൾ 5 തരം അവതാരങ്ങൾ തന്നെ, അവതാരങ്ങളിൽ തന്നെ പല അവതാരങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞില്ല ഏതൊക്കെയാണത്? പലതരം അവതാരങ്ങൾ എന്ന് പറയുമ്പോ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഭഗവതയിൽ കുറെ അവതാരം, ഗുണാവതാരം, ലീലാവതാരം, ഗുണാവതാരം, അനന്തരാവതാരങ്ങൾ, ലീലാവതാരങ്ങള്, അവതാരങ്ങള്. അപ്പൊ നമ്മൾ ഈ അവതാരങ്ങളൊക്കെ എവിടെ പോയി? ഇപ്പൊ ശ്രീരാമസ്വാമി അതൊക്കെ അവതാരങ്ങൾ, അത് ഏത് അവതാരത്തിലാണ് പെട്ടുള്ളത്? അപ്പൊ ഇത്ര അവതാരത്തിൽ തന്നെ കാറ്റഗറിയാണ്. അപ്പൊ വിഷ്ണു എന്ന് പറയുന്ന ആ വിഷ്ണുവിൽ തന്നെ പല ഭഗവാന്മാരെ നമുക്ക് ദേവതകളെയും കാണാൻ പറ്റും. അത് ഞാൻ ലിസ്റ്റ് ഞാൻ നാളെ എടുത്തരാം, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഇപ്പൊ നമ്മള് പറയില്ലേ പല ഉണ്ടായില്ല, ലിസ്റ്റ് ഞാൻ എടുത്ത് നാളെ തരാം, നമുക്ക് പറഞ്ഞുതരാം. അപ്പൊ നാളെ ഒന്നും കൂടെ ഞാൻ അത് ക്ലിയർ ചെയ്ത് തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ ലിസ്റ്റ് എടുത്തിട്ട് തന്നെ പറഞ്ഞുതരാം. ഓക്കെ, വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കിടക്കാം. ക്വസ്റ്റ്യൻ എന്താണെന്ന് മന്ത്രം 8 വിശദമാക്കുക. മന്ത്രം 8 വിശദമാക്കുക. മന്ത്രം 8 മനസ്സിലായത് എന്താ? നമ്മളെ ഭാഷയിലൊന്ന് പറഞ്ഞു, എന്താ മന്ത്രം 8 മനസ്സിലായത്? ഭഗവാന്റെ രൂപത്തിനെ പറ്റിയാണ് വിവരണം ചെയ്തിരിക്കുന്നത് അല്ലെ? അതെ, ഭഗവാന്റെ രൂപത്തെ പറ്റിയാണ് അദ്ദേഹം മന്ത്രം 8 പറയുന്നത്. അതാണ് അതിന്റെ മെയിൻ കൺസെപ്റ്റ്. പിന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, പറഞ്ഞോളൂ. എന്ത് ചെയ്തിട്ടുള്ളത്? ഭഗവാൻ അരൂപനല്ല, ഭഗവാൻ അതീന്ദ്ര രൂപമുണ്ട്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ ലോകത്തിലെ ജീവസത്തകളുടെ രൂപം ഭൗതിക പ്രകൃതിയിൽ രൂപവൽക്കരിക്കപ്പെട്ടതാണ്. അപ്പൊ ഇതിൽ പറഞ്ഞത് ജനറൽ ആയിട്ട് പറയുമ്പോ ഒരു വ്യക്തി ശരീരമില്ലാത്തവനും ശരീരമില്ലാത്തവൻ എന്നാണ് പറഞ്ഞത്. അപ്പൊ ശരീരമില്ലാത്തവെന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ തെറ്റിദ്ധരിക്കരുത്. അതിനൊന്നും കൂടെ പ്രഭാത സമയത്ത് ക്ലിയർ ആയിട്ട് തന്നെ, ശരീരമില്ലാത്തെന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ ശരീരമില്ല. അതായത് അതിന് നമ്മളെ ലീല ഓർമ്മിച്ചാൽ മതി, അപ്പൊ നമുക്കത് ക്ലിയർ ആവും. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ മണ്ണ് വാരി കഴിച്ചപ്പോൾ മണ്ണ് കാണാൻ വേണ്ടി വായ തുറക്കാൻ പറഞ്ഞപ്പോ കണ്ട രംഗം, അതാണ് ഭഗവാൻ, അതാണ് ഭഗവാന്റെ രൂപം. ഓക്കെ, അടുത്ത ചോദ്യം എന്താ?
പറഞ്ഞോളൂ. ആ ഒരു ചോദ്യം ഇട്ടായിരുന്നുള്ളൂ. ബ്രഹ്മസംഹിത 5:32 പറയുന്നത് എന്ത്? ആ, എന്താ പറയണത്? ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏത് കാര്യം ചെയ്യും? എന്താ സച്ചിദാനന്ദ വിഗ്രഹമാണ് അവിടുന്ന്. അവിടുത്തെ രൂപം സച്ചിദാനന്ദ അത് 5:1 സച്ചിദാനന്ദത്തിനെ പറ്റി പറഞ്ഞു. 5:32 പറയുന്നത് എന്താണ്? ശരീരഭാഗം കൊണ്ട് ഏത് അദ്ദേഹത്തിന് ശരീരഭാഗം ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് കഴിയുന്നു? വ്യക്തമാക്കിയിരിക്കുന്നു. 5:32. ആ ബ്രഹ്മസംഹിത എന്ന് പറഞ്ഞ എന്താണ്? പരമകൃഷ്ണ അല്ല, ഓക്കെ, നമ്മൾ ഭഗവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഉപദേശിച്ചതാണ് അല്ലെ? ഓക്കെ, അതുപോലെ ബ്രഹ്മസംഹിത എന്ന് പറഞ്ഞ എന്താണ്? ഒരു ആധികാരിക ഗ്രന്ഥമാണ് അല്ലെ? വൈദിക ഗ്രന്ഥമാണ്, നമുക്കറിയാം അല്ലെ? ഇതെന്ന് പറഞ്ഞത് ഭഗവാൻ അല്ല, ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നതാണ്. ആ ഗ്രന്ഥാണിത്. അപ്പൊ അങ്ങനെ അതിൽ പറഞ്ഞിട്ടുള്ളതാണത്. അപ്പൊ ബ്രഹ്മാവ് തന്നെയാണ് പറയുന്നത് എന്ത്? അദ്ദേഹത്തിന് എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാമെന്ന് കഴിയുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അതാണ് ബ്രഹ്മസംഹിത. ഈ ബ്രഹ്മസംഹിത ചൈതന്യ മഹാപ്രഭു അതിന് കിട്ടുന്നത് കേരളത്തിൽ നിന്നാണ്. അതിന്റെ ആ കറക്റ്റ് ഏരിയ എനിക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിന് വളരെ സന്തോഷം വരണം ബ്രഹ്മസംഹിത കിട്ടുന്നത്. അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. പിന്നെ അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവതാരം തന്നെയാണ്. പക്ഷെ നമ്മൾ അവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെപ്പോഴും ചിന്തിക്കുക, അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണ അവതാരമാണ് അല്ലെ? പക്ഷെ ജീവിതം മുഴുവൻ മനുഷ്യനെ പോലെ തന്നെയാണ് ചെയ്തത്. ഭഗവാൻ അല്ലാതെ ഒറ്റയടിക്കാണ്ട് ചെയ്താൽ മതി, അങ്ങനെയല്ല ചെയ്യുന്നത്. അത് മനുഷ്യനായി പോലെ തന്നെ ജീവിച്ചിട്ട് കുറെ ലീലകൾ കാണിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ചൈതന്യ മഹാപ്രഭു. കാരണം നമ്മൾ കഴിഞ്ഞ ഇതിൽ പഠിച്ച് അല്ലെ? കാരണം ഉപദേശമൃതി പഠിച്ചു. കാരണം രാധാകുണ്ഡത്തിൽ പോയിട്ട് രാധാകുണ്ഡം കണ്ടുപിടിക്കണം ചെയ്യുന്നത്. അപ്പൊ ഇതേപോലെ തന്നെ ബ്രഹ്മസംഹിത കണ്ടുപിടിക്കണം. അത് സൗത്ത് ഇന്ത്യയിൽ, എനിക്ക് കേരളത്തിലെ ഏതൊരു ക്ഷേത്രത്തിന്റെ ഇതായിട്ടാണ് കിട്ടണമെന്ന് തോന്നുന്നത്. അത് നോക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ ബ്രഹ്മസംഹിത ഓർമ്മയുണ്ട് അത്? ഹരേ കൃഷ്ണ പ്രഭുജി. അത് ഏത് ക്ഷേത്രമാണെന്ന് വെച്ചാൽ ആദികേശവ ടെമ്പിൾ ഇൻ തിരുവട്ടാർ. അതന്നെ, ആദികേശവ ടെമ്പിൾ തിരുവട്ടാറിലുള്ള അവിടെ നിന്നാണ് അത് കിട്ടുന്നത്. ഓക്കെ, താങ്ക് യു മാതാജി. അപ്പൊ അത്രയുമായ ഇമ്പോർട്ടൻസിന്റെ ബ്രഹ്മസംഹിതയിൽ ഇതിലാണ് അത് പറയുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുന്ന ശരീരം, തന്റെ ഏത് ശരീരം കൊണ്ടോ അദ്ദേഹത്തിന് കാര്യം വേണമെങ്കിലും ചെയ്യാം. അപ്പൊ അതിന് ഭഗവാൻ എങ്ങനെയാണ് കഴിക്കണത് എന്ന് ചോദിക്കണതിന്റെ ആൻസർ പറഞ്ഞു തരുന്നതാണ്. ഭഗവാൻ എത്ര ദൂരത്തിലാണെങ്കിലും നമ്മുടെ അടുത്താണ്. അടുത്ത ചോദ്യം, എങ്ങനെയുള്ളവരാണ് പൂജാവിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതായി കണക്കാക്കപ്പെടുന്നത്? അവരാരാണ്? ഭഗവാന്റെ അധികാരികൾ, അതല്ലെങ്കിൽ മൂഢന്മാർ എന്നല്ലേ ഇതിൽ പറഞ്ഞിട്ടുള്ളത്? മൂഢന്മാര്. അവരെന്തായിട്ട് മാറുന്നാണ് ലാസ്റ്റ് പറയുന്നത്? ഭഗവാനെ സമീപിക്കും. എന്തായാലും പറയണത് അധികാരികളുടെ അരിഷ്ടാരികൾ ഇത് വരും അല്ല, അവർക്ക് ഒരിക്കലും ലഭിക്കില്ല. അവരെന്തായാലും നിരീശ്വരവാദികളായിട്ട് മാറുന്നല്ല പറഞ്ഞത്. അങ്ങനെയല്ല പറഞ്ഞത്, നിരീശ്വരവാദികളായിട്ട് മാറും. ഈശോപനിഷത്തോ ശ്രുതി മന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാർ ശുദ്ധഭക്തരാക്കപ്പെടുന്ന പൂജാവിഗ്രഹങ്ങളെ ഭൗതിക മൂലങ്ങളെ കണക്കാക്കും. ഓക്കെ, കാരണം അവര് ഒരിക്കലും പിന്നെ ഭഗവാനെ ലഭിക്കില്ല. അതാണ് പറഞ്ഞു വരുന്നത്. ഒരു അവസ്ഥയിലേക്ക് തന്നെ താന്നുപോയിക്കൊണ്ടിരിക്കും. അടുത്തത് പ്രഭുജി, അതിന്റെ ഇടയ്ക്ക് ബ്രഹ്മസംഹിതയെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ്. പറയും. അത് ശരിക്കും ഭഗവാന്റെ അത് ശരിക്കും ഭഗവാനെ ഗ്ലോറിഫൈ ചെയ്യുന്നതിന്റെ അല്ലേ? ഗ്ലോറിഫൈ ചെയ്യുന്നതല്ലേ? അതെ, ഗ്ലോറിഫൈ ചെയ്യുന്ന വേഴ്സസിന്റെ ഒരു കളക്ഷൻ ആണ് ബ്രഹ്മസംഹിത അല്ലേ? അതെ, സുപ്രീം ലോർഡ് ആൻഡ് ദ സോഴ്സ് ഓഫ് ഓൾ ക്രിയേഷൻ. അതായത് ഭഗവാന്റെ
ആ ഒരു ക്രിയേഷന്റെ മുഴുവൻ ആ സോഴ്സ് എല്ലാം അതെല്ലാം പറയുന്നതാണ് ബ്രഹ്മസംഹിത. ഇതാണ് ഇറ്റ് ഈസ് കളക്ഷൻ ഓഫ് വേർഡ്സ് ദാറ്റ് ഗ്ലോറിഫൈ കൃഷ്ണ ആസ് ദ സുപ്രീം ലോർഡ് ആൻഡ് ദ സോഴ്സ് ഓഫ് ഓൾ ക്രിയേഷൻ. ശരിയാ. അതിനെ അത് ഭഗവാനെ പ്രാർത്ഥിക്കാണ്. അപ്പൊ പ്രാർത്ഥന എപ്പോഴും ശ്രുതിയായിരിക്കും അല്ലെ? നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനെ സ്തുതിക്കണല്ലോ എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇത് ഈ ശ്രുതിയിൽ കൂടി, അതായത് ഭഗവാനെ സ്തുതിക്കുന്നതിലൂടെ ഭഗവാന്റെ ലോകത്തെ പറ്റി നമുക്ക് വർണ്ണിച്ചു തരുന്നുണ്ട്. ഭഗവാൻ എന്താണെന്ന് നമുക്ക് വർണ്ണിച്ചു തരുന്നുണ്ട്. അതാണ് ബ്രഹ്മസംഹിതയിലും ഉള്ള പ്രത്യേകത. സുപ്രീം ലോർഡ്. ലോഡ് ഒക്കെ വരുന്നത്, ലോഡ് അത് നമ്മള് ഇംഗ്ലീഷുകാർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വേർഡാണ് ലോഡ്. നമ്മള് ലോഡല്ല, നമ്മള് ഗോഡാണ്. അത് എപ്പോഴും ശ്രദ്ധിക്കണം. അവരെ ഭാഷയിൽ ലോഡ് മനസ്സിലായി. പ്രഭുജി, ലോഡ് എന്ന് പറയുമ്പോ പ്രഭു എന്നുള്ള നമ്മൾ ഈശ്വരനെ അങ്ങനെ പറയുമല്ലോ, പ്രഭു എന്ന് പറയുമല്ലോ. അതിന് പറഞ്ഞു അവര് അങ്ങനെ പലതും പറഞ്ഞുണ്ടാക്കും. നമുക്ക് ഗോഡാ, നമ്മൾ ഒരിക്കലും പറയരുത് ലോഡെന്ന്. ഭഗവാനെ ലോഡെന്ന് പറയരുത്, മനസ്സിലായേ? ഭഗവാൻ ഗോഡ്. അപ്പൊ പിന്നെ രണ്ടു വേർഡ് എന്തിനാ? ലോഡ് ഉണ്ടെങ്കിൽ പിന്നെ അതിന് ഗോഡ് എന്തിനാ? അപ്പൊ ഈശ്വരനാ, മനസ്സിലായ? പ്രഭുജി ലോർഡ് കൃഷ്ണ, ലോർഡ് കൃഷ്ണ നമ്മളെ രീതിയിൽ ഗോഡ് കൃഷ്ണ, നമ്മളെ സമയത്ത് ഭഗവാനാണ്. അച്ഛാ, അവതാര പുരുഷനൊന്നല്ല. വളരെ സിമ്പിളാ. നമ്മളെ സംബന്ധിച്ച് ഭഗവാനാണ്. സ്വയം സാക്ഷാൽ ഭഗവത് എന്ന് പറയുമ്പോ അത് ഭഗവാൻ തന്നെയാണ്. പ്രവാചകന്മാരൊന്നല്ല, മനസ്സിലായ? ഭഗവാൻ ഭഗവാൻ തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ലാംഗ്വേജിന്റെ ട്രാൻസ്ലേഷൻ വരുമ്പോഴാന്ന് തോന്നുന്നു അങ്ങനെ ഓരോ ലാംഗ്വേജിനും ഒരു ഇതുണ്ടല്ലോ, വ്യത്യസ്ത മീനിങ് വരുമല്ലോ. മീനിങ്ങിൽ വരുന്നതാണ്. എന്ത് വേണമെങ്കിലും പറയാം. നമ്മളെ സംബന്ധിച്ച് ഭഗവാൻ തന്നെയാണ്. അത് അതിലേക്കൊന്നും നമുക്ക് അടക്കണ്ട. 6 തരം ഗുണങ്ങളുള്ള നമ്മളെ രീതിയില് ഭഗവാൻ ഗോഡാണ്. ഭഗവാൻ വളരെ സിമ്പിൾ. സുപ്രീം പേഴ്സണാലിറ്റി എന്ന് പറയാം. പക്ഷെ എന്തിരുന്നാലും ആ കൺസെപ്റ്റ് നമ്മളെ ഉള്ളിലേക്ക് ഭഗവാൻ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. ഭാഷ എന്തൊക്കെ പറഞ്ഞാലും അത് അവരെ ഭാഷ അവര് പറയുന്നു മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അതിന്റെ പിറകിൽ പല പല കഥകളുണ്ട്. അതിൽ ഞാൻ പിന്നെ കടക്കണില്ല. അപ്പൊ വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് വേറെ ഉണ്ടോ? കഴിഞ്ഞോ? ജീവിവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം എന്താണ്? ജീവിതവസ്ഥയ്ക്ക് ബദ്ധാവസ്ഥ എന്ന് പറഞ്ഞ എന്താണ്? തോതനുസരിച്ച് മാത്രമേ അവിടുത്തെ അഭിനന്ദിക്കാൻ കഴിയൂ. അദ്ദേഹവുമായുള്ള ബന്ധം വിസ്മരിക്കുന്നത് മാത്രമാണ് ജീവിവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം. അതായത് വിസ്മരിക്കുക നമ്മള്. അപ്പോൾ അതാണ് നമ്മള് ബദ്ധാവസ്ഥയ്ക്കുള്ള കാര്യം. അതും പലപ്പോഴും നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ കഴിഞ്ഞാ? ഈശോപനിഷത്തിലെ യഥാസദസ്യത എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? പറഞ്ഞില്ല. യഥാർത്ഥ ബദ്ധ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? ദിവസത്തെ ആഗ്രഹത്തിനനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുന്നു. ജീവന് നരകത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടാത്ത അത് അനുവദിക്കുന്നു. ഇതിന് അനുയോജ്യ പദമാണ് ഈശവാസിന് യഥാർത്ഥ്യത എന്ന പദം. നമ്മുടെ ആഗ്രഹമാണ് എവിടെ പോണ്ടത്. ഭഗവാൻ വിസയും പാസ്പോർട്ട് എടുത്തുകൊണ്ട് തരും, പറഞ്ഞു കഴിഞ്ഞാൽ. ഹരേ കൃഷ്ണ. ഈശ്വരനെ പരിഭു എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? ഈശ്വരനെ പരിഭു എന്ന് പറഞ്ഞത് ഒരാളും അദ്ദേഹത്തിന് സമാനോ അദ്ദേഹത്തെക്കാൾ ഉന്നതനോ അല്ല. ഒരാൾ അദ്ദേഹത്തിന് സമാനോ അദ്ദേഹത്തിന് ഉന്നതനോ അല്ല. അടുത്തത് ഈശോപനിഷത്തിൽ ശുദ്ധം, അപാപവിദ്ധം എന്നീ പദങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണ്? ശുദ്ധം, അഭാവ, വിദ്ധം എന്ന് പറഞ്ഞത് ഭഗവാൻ പരിശുദ്ധനാണ് അല്ലെ? ഓക്കെ. അടുത്ത് എല്ലായ്പ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കുന്നതിനാണ് ഈശോപനിഷത്തിൽ ശുദ്ധം, അഭാവം എന്നീ പദങ്ങൾ ഉപയോഗിച്ചത്. അടുത്തത് കഴിഞ്ഞു. 7 ക്വസ്റ്റ്യൻ.
ഓക്കെ. പിന്നെ നമ്മളിപ്പോ നാളത്തോടുകൂടി 9 മന്ത്രം കഴിയും. അപ്പൊ നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ എക്സാം. ഓറലാണോ പ്രഭു? അത് ഞാൻ ചോദിച്ചിട്ട് പറയാം. എങ്ങനെയാ ചെയ്യണമെന്ന് എനിക്ക് അറിയാറില്ല. ഞാൻ ചോദിച്ചിട്ട് പറയാം. ഓറലായിരിക്കുള്ളൂ 90%. ഓക്കെ, ശരി. അപ്പ ഹരേ കൃഷ്ണ. പകുതി ഭാഗം കഴിക്കല്ലേ? 9 നാളത്തോടെ 9 കഴിയുമോ? എന്നിട്ടില്ലേ സമ്മറി പറയുന്നില്ലേ? ഹരേ കൃഷ്ണ സമ്മറി പറയുന്നില്ലേ? സമ്മറിയാ ഏതിന്റെ ഇത്? ഓക്കെ, ഒരു ദിവസം സമ്മറിക്കട്ടെന്നാ. ശരി, ഞാൻ സമ്മറിക്കാം. ഏതൊക്കെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട് എന്റെ സമ്മറി? ശരി, ഞാൻ പറയാം. എന്നാലും നിങ്ങൾ ബുക്കൊക്കെ ഒന്ന് വായിക്കാം. ഓക്കെ, ശരി. അപ്പൊ പഞ്ചകൽപരൂപേച്ച കൃപാസിന്ധ്യേവച്ച പതിനം ഭാവനേപി വൈഷ്ണവേപി നമാനന്ദകോടി വൈഷ്ണവഭക്തി പ്രവാദിക്ക് ഗുരുദേവിക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ കാണാം. ഹരേ കൃഷ്ണ പ്രഭു. നാളെ ഏകാദശി വായനയല്ലേ? അപ്പൊ ഏകദേശം വായനയ്ക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മള് ഭഗവത്ഗീത വായിക്കാൻ പറ്റിയോ? അപ്പൊ ക്ലാസ് ഉണ്ടാവില്ലല്ലോ? ഇല്ല, അപ്പൊ ചെയ്യണ പോലെ തന്നെ നാളെ ഭഗവത് വായിച്ചോളൂ. മറ്റന്നാൾ എല്ലാരും വായിക്കാറില്ലേ? എല്ലാരും വായിക്കണണ്ടാ. വായിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ഒക്കെ കുറെ കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ. വായിക്കുന്നത് ഭഗവാൻ തന്ന ഉപദേശമാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ ഭഗവാൻ തൊട്ടിരുത്തിരിക്കുന്ന പോലെയാണ് അതിന്റെ ഒരു കൺസെപ്റ്റ് വരുമ്പോ. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ നമുക്ക് നിർത്താം. പഞ്ചകൽപരൂപേച്ച കൃപാസിന്ധ്യേവച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദകോടി വൈഷ്ണവഭക്തിക്ക് പ്രഭാതിക്ക് ഗുരുദേവിക്ക് ഹരേ.